ഹൈജീനിക്സ് ലൈഫിന്റെ ആരോഗ്യ പഠന പ്രകൃതി സഹവാസ ക്യാമ്പിനെ കുറിച്ചിട്ടുള്ള വളരെ ബ്രീഫ് ആയിട്ടുള്ള ഒരു വിശദീകരണമാണ് നമ്മുടെ ഈ സൂം സെഷൻ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പൊ എല്ലാവരും ജസ്റ്റ് ഒന്ന് കൃത്യമായിട്ട് കോൺസെൻട്രേറ്റ് ചെയ്യുക. എന്റെ സ്ക്രീൻ ഒന്ന് കൃത്യമായിട്ട് നോക്കുക. ഞാൻ പറയുന്ന കാര്യങ്ങൾ കേൾക്കുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. അതുപോലെ തന്നെ സ്ക്രീനിൽ ഞാൻ കാണിക്കുന്ന കാര്യങ്ങൾ ഇത് രണ്ടും കൂടി ഒന്ന് ചേർത്ത് വെച്ചിട്ട് ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ ഒന്ന് ബ്രീഫായിട്ട്, അതായത് ഹൈജീനിക്സ് ലൈഫ് എന്ന് പറയുന്നത് ഒരു ഹെൽത്ത് എഡ്യൂക്കേഷൻ മൂവ്മെന്റ് ആണ്. ഇത് നമ്മുടെ ആരോഗ്യത്തെ കുറിച്ചിട്ടുള്ള സമഗ്രമായ പഠനങ്ങളിലൂടെ രോഗദുരിതങ്ങളിൽ നിന്നും ഭീമമായ ചികിത്സാ ചെലവുകളിൽ നിന്നും നമ്മളെ മുക്തമാക്കാനുള്ള ഒരു ആരോഗ്യ പരിപാലന പദ്ധതിയാണ് ഹൈജീനിക്സ് ലൈഫ് എന്ന് പറയുന്നത്. ഓക്കെ, ഇത് ഹൈജീനിക്സ് ലൈഫ് നടത്തുന്ന ഒരു പ്രധാനപ്പെട്ട പരിപാടിയാണ് ആരോഗ്യ പഠന പ്രകൃതി സഹവാസ ക്യാമ്പുകൾ. ഈ ക്യാമ്പിന്റെ ടൈറ്റിൽ തന്നെ രോഗദുരിതങ്ങളില്ലാതെ ജീവിക്കാൻ പഠിക്കാം എന്നുള്ളൊരു കാര്യമാണ്. നമ്മൾ ആരും തന്നെ നമ്മുടെ ജീവിത രീതി ആരോഗ്യകരമാക്കുന്നതിനെ കുറിച്ചിട്ട് ഇതുവരെ ചിന്തിച്ചിട്ടുണ്ടാവില്ല, അല്ലെങ്കിൽ പലപ്പോഴും ചിന്തിച്ചിട്ടുണ്ടാവും, പക്ഷെ നമുക്ക് അങ്ങനെ ഒരു പരിശീലനം കിട്ടിയിട്ടുണ്ടാവില്ല. ഓക്കെ, ഓരോ സമയത്തും നമ്മൾ കഴിക്കേണ്ട ഭക്ഷണങ്ങൾ എന്തൊക്കെയാണ്, നമ്മുടെ വ്യായാമം നമ്മൾ എങ്ങനെയാണ് ചെയ്യേണ്ടത്, സ്ട്രെസ് മാനേജ് ചെയ്യേണ്ടത് എങ്ങനെയാണ്, നമ്മുടെ ഉറക്കത്തിന്റെ ക്വാളിറ്റി മെച്ചപ്പെടുത്തേണ്ടത് എങ്ങനെയാണ്, നമ്മുടെ ആരോഗ്യവും നമ്മുടെ പരിസ്ഥിതിയും തമ്മിലുള്ള ബന്ധം എങ്ങനെയാണ്, അപ്പൊ നമ്മുടെ ആരോഗ്യം നിലനിർത്താൻ നമ്മുടെ പരിസ്ഥിതി പരിപാലനം എങ്ങനെ ചെയ്യണം, നമ്മുടെ വീടും ചുറ്റുപാടും നമ്മൾ എങ്ങനെ മെയിൻറ്റെയിൻ ചെയ്യണം തുടങ്ങിയിട്ടുള്ള നിരവധി കാര്യങ്ങളെ കുറിച്ചിട്ടുള്ള ഒരു പഠനമാണ് നമ്മൾ ഈ ആരോഗ്യ പഠനം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഓക്കെ, അപ്പൊ അതിന്റെ കൂടെ തന്നെ നമ്മുടെ മെന്റൽ ഹാപ്പിനെസ് കൂടി ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. നമ്മളെല്ലാവരും തന്നെ ഇത്തരത്തിലുള്ള ഒരു ചെറിയൊരു യാത്രകൾ പോകാൻ ഉദ്ദേശിക്കുന്നതും മറ്റു പല കാര്യങ്ങൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നതൊക്കെ തന്നെ ഒന്ന് റിലാക്സേഷൻ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. നമ്മുടെ നിത്യജീവിതത്തിന്റെ തിരക്കുകളിൽ നിന്നൊക്കെ ഒന്ന് മാറി ഒന്ന് റിജുവനേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇത്തരം യാത്രകളൊക്കെ പൊതുവെ പോകുന്നത്. അപ്പോൾ ആ ഒരു എലമെന്റ് കൂടി ഇതിന്റെ ഭാഗമായിട്ടുണ്ട്. നമുക്ക് പുഴയോട് ചേർന്നിട്ടുള്ള, കാടിനോട് ചേർന്നിട്ടുള്ള കയ്യേനി ഇക്കോ ഫാം എന്ന് പറയുന്ന മനോഹരമായിട്ടുള്ള ഒരു സ്ഥലത്ത് വെച്ചിട്ടാണ് നമ്മുടെ പ്രോഗ്രാം നടക്കുന്നത്. ഓക്കെ, അപ്പോൾ ആ രണ്ട് എലമെന്റ് ചേർന്നിട്ടുള്ള ഒരു ക്യാമ്പാണ്. അപ്പോൾ ഹൈജീനിക്സ് ലൈഫ് എന്ന് പറയുന്നത് ഒരു ഹെൽത്ത് എഡ്യൂക്കേഷൻ മൂവ്മെന്റ് ആണെന്ന് ഞാൻ പറഞ്ഞു. ഇത് ഒരുപാട് സ്വതന്ത്രമായിട്ട് ആരോഗ്യത്തെ കുറിച്ചിട്ടുള്ള ഗവേഷണ പഠനങ്ങൾ നടത്തുന്ന കുറച്ച് ആളുകളുടെ ഒരു കൂട്ടായ്മയാണ്. സംസാരിക്കുന്നത് സനൂപ് നരേന്ദ്രൻ, ഹൈജീനിക്സ് ലൈഫ് ഡയറക്ടറാണ്. കഴിഞ്ഞ 12 വർഷമായിട്ട് നമ്മൾ ചെയ്തു വരുന്ന കാര്യം എന്ന് പറയുന്നത് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ലോകമെമ്പാടും പ്രസിദ്ധീകരിക്കപ്പെടുന്ന ഗവേഷണ പഠനങ്ങൾ സമാഹരിക്കുകയും അത് വളരെ കൃത്യമായി പഠിക്കുകയും ഓരോ സാധാരണക്കാരന്റെ ജീവിതത്തിലേക്ക് ഈ അറിവുകളെ ഉപയോഗിക്കാൻ പാകത്തിലേക്ക് അവർക്കുള്ള ട്രെയിനിങ്ങുകൾ നൽകാനുള്ള നിരവധി സിലബസുകളും പഠന പദ്ധതികളും മെത്തഡോളജികളൊക്കെ ആവിഷ്കരിക്കുക എന്നുള്ളൊരു കാര്യമാണ് നമ്മൾ കഴിഞ്ഞ 12 വർഷമായിട്ട് ചെയ്തു വരുന്നത്. ഇത് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു പുസ്തകമാണ്. ഓക്കെ, ഹൈജീനിക്സ് ലൈഫ് എന്ന് പറയുന്ന ഒരു ആശയം ഒരു ഹെൽത്ത് കെയർ സിസ്റ്റമാണ്. സാധാരണഗതിയിൽ ആൾക്കാർ ചോദിക്കാറുണ്ട്, ഇതൊരു ആയുർവേദവുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും കാര്യമാണോ, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും തരത്തിലുള്ള ചികിത്സാ രീതികളാണോ? ചികിത്സാ രീതികൾ ഒന്നും തന്നെയല്ല. ഇതിനകത്ത് മരുന്നുകളില്ല, ചികിത്സകളില്ല, അങ്ങനെയുള്ള ഒരു പരിപാടികളുമില്ല. നമ്മൾ മുന്നോട്ട് വെക്കുന്ന ഒരു ആശയം എന്ന് പറയുന്നത് ശരീരത്തിലെ ഓരോ കോശങ്ങളുടെയും ഓരോ അവയവത്തിന്റെയും ആരോഗ്യം സംരക്ഷിക്കാൻ പാകത്തിന്, അതിന്റെ കാര്യക്ഷമത മെച്ചപ്പെടുത്താൻ പാകത്തിന് നിങ്ങളുടെ ജീവിത രീതിയും ഭക്ഷണ രീതിയും ആരോഗ്യകരമാക്കുകയാണെങ്കിൽ നമുക്ക് രോഗങ്ങളില്ലാതെ ജീവിക്കാൻ സാധിക്കും, രോഗങ്ങളിൽ നിന്ന് മുക്തി നേടാനും സാധിക്കും. ഇത് ഇന്ന് നിരവധി ആരോഗ്യ ഗവേഷണ പഠനങ്ങൾ തെളിയിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. ഈ മേഖലയെ പറ്റി പറയുന്നത് ലൈഫ് സ്റ്റൈൽ, ഡയറ്ററി ആൻഡ് എൻവയോൺമെന്റൽ മെഡിസിൻ എന്നാണ്. ഓക്കെ, ലൈഫ് സ്റ്റൈൽ മെഡിസിൻ പ്ലസ് ഡയറ്ററി മെഡിസിൻ പ്ലസ് എൻവയോൺമെന്റൽ മെഡിസിൻ, ഈ 3 കാര്യങ്ങൾ ചേർന്നിട്ടുള്ള ഒരു സംവിധാനമാണ് ഹൈജീനിക്സ് ലൈഫ് എന്ന് പറയുന്നത്. നിങ്ങൾക്ക് പ്രമേഹത്തെ ഇന്ന് റെമിഷൻ ചെയ്യാൻ സാധിക്കും നമ്മുടെ ലൈഫ് സ്റ്റൈലിലൂടെയും ഡയറ്റിലൂടെയും എന്ന് നിരവധി ഗവേഷണ പഠനങ്ങൾ ഇന്ന് തെളിയിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നിരവധി രോഗങ്ങളെ നമുക്ക് റിവേഴ്സ് ചെയ്യാൻ സാധിക്കും മരുന്നുകളിലൂടെയല്ല, ലൈഫ് സ്റ്റൈലിലൂടെയും ഡയറ്റിലൂടെയും. ലൈഫ് സ്റ്റൈൽ, ഡയറ്റിലെ തെറ്റുകൾ കൊണ്ടുവരുന്ന രോഗങ്ങളെ കറക്റ്റ് ചെയ്യാൻ ലൈഫ് സ്റ്റൈലും ഡയറ്റ് കൊണ്ടും മാത്രമേ പറ്റൂ എന്നുള്ള പഠനങ്ങൾ ഇന്നുണ്ട്. അപ്പൊ അതിന്റെ അടിസ്ഥാനത്തിലുള്ള ഓരോ സാധാരണക്കാരനും ഇതിനെ ബേസ് ചെയ്തിട്ടുള്ള ഒരു ട്രെയിനിങ് നടത്തുന്ന ഒരു കൂട്ടായ്മയാണ് ഹൈജീനിക്സ് ലൈഫ്. അപ്പൊ നമ്മള് ഇതിന്റെ പ്രോഗ്രാം 2 സ്ഥലത്ത് വെച്ചിട്ടാണ് നമ്മൾ ക്യാമ്പ് നടത്താറ്. ഒന്ന് അട്ടപ്പാടിയിൽ, പാലക്കാട് ജില്ലയിലെ അട്ടപ്പാടിയിലും, രണ്ട് നമ്മുടെ ഹൈജീനിക്സ് ലൈഫിന്റെ തന്നെ ട്രെയിനിങ് സെന്റർ ആയിട്ടുള്ള കണ്ണൂർ ജില്ലയിലെ പുകയൂണി ഇക്കോ ഫാമിൽ വെച്ചിട്ട് 2 സ്ഥലത്താണ്. അതുപോലെ തന്നെ നമുക്ക് ചില ഓൺലൈൻ പ്രോഗ്രാംസും ഉണ്ട്. ഈ ഡയബറ്റീസ് റെമിഷൻ, അതുപോലെ തന്നെ വെയിറ്റ് ലോസ്, മറ്റ് ലൈഫ് സ്റ്റൈൽ ഡിസീസസുകളുടെ പ്രിവെൻഷൻ, അതിന്റെ റെമിഷനൊക്കെ ബന്ധപ്പെട്ടിട്ടുള്ള ചില ഓൺലൈൻ പ്രോഗ്രാംസും ഉണ്ട്. അപ്പോൾ ഹൈജീനിക്സ് ലൈഫിന്റെ കഴിഞ്ഞ 6-7 വർഷമായിട്ട് നടത്തിയിട്ടുള്ള ക്യാമ്പുകളിൽ നിന്നുള്ള ചിത്രങ്ങളാണ് ഞാനിവിടെ കൊടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് നോക്കിയാൽ കാണാം. ഒരു 10-30 ആളുകൾ നമ്മുടെ ഒരു പ്രോഗ്രാമിൽ പങ്കെടുക്കുന്നു. ഒരു ദിവസം, ഒരു 4 ദിവസം ഒരുമിച്ച് താമസിച്ചുകൊണ്ട് നമ്മൾ നൽകുന്ന ക്ലാസ്സുകൾ കേട്ട് അത് ആ 4 ദിവസം ലൈഫിൽ പ്രാക്ടീസ് ചെയ്തിട്ടുള്ള ക്യാമ്പുകളാണ് നമ്മൾ ചെയ്യുന്നത്. അതുപോലെ തന്നെ സ്കൂളുകളും കോളേജുകളൊക്കെ കേന്ദ്രീകരിച്ചിട്ടുള്ള നിരവധി പ്രോഗ്രാംസും ചെയ്യാറുണ്ട്. ഞാൻ അതിലേക്ക് വരാം. അപ്പോൾ ഇതാണ് നമ്മുടെ ഹൈജീനിക്സ് ലൈഫിന്റെ ഈ അട്ടപ്പാടി കയ്യേനി ഇക്കോ ഫാമിൽ വെച്ച് നടന്നിട്ടുള്ള കഴിഞ്ഞ കുറച്ച് ക്യാമ്പുകളിൽ നിന്നുള്ള ചിത്രങ്ങൾ. ശിരുവാണി പുഴയുടെ തീരത്ത് വെച്ചിട്ടാണ് ഈ പ്രോഗ്രാം.
എല്ലാ ദിവസവും രാവിലെ ഒരു 6:30 എഴുന്നേറ്റ് റെഡിയായി നമ്മൾ കാട്ടിലൂടെയുള്ള ഒരു നടത്തമാണ് നമ്മുടെ ആദ്യത്തെ പ്രോഗ്രാം. ഓക്കെ, കാടിനോട് ചേർന്നിട്ടുള്ള പ്രദേശത്തൂടെ ഒരു നടത്തം. ഇത് വളരെ നമ്മുടെ മനസ്സിനെ ഒന്ന് റീഫ്രഷ് ചെയ്യുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. കാരണം നമുക്ക് ഈ പ്രകൃതിയുമായിട്ടുള്ള കണക്ഷൻ, നമ്മുടെ ബ്രെയിനിന് തന്നെ വളരെ പ്രത്യേകമായിട്ടുള്ള സെറ്റിങ്സ് ഉണ്ട്. പ്രകൃതിയുമായിട്ടുള്ള നമ്മുടെ ഈ രീതിയിലുള്ള കണക്ഷൻസ് നമ്മുടെ മനസ്സിനെ ഒന്ന് റിജുവനേറ്റ് ചെയ്യാനും റിലാക്സ് ചെയ്യാനും വളരെ ഹെൽപ്ഫുൾ ആയിരിക്കും. നിങ്ങൾ സാധാരണ രീതിയിൽ ഒരു റോഡിലൂടെ നടക്കുമ്പോഴുള്ള ഒരു കാര്യവും അതുപോലെ തന്നെ നിങ്ങൾ കംപ്ലീറ്റ് ഒരു ഗ്രീൻ ആംബിയൻസിൽ നടക്കുമ്പോഴുള്ള നിങ്ങളുടെ മനസ്സിന്റെയും തമ്മിലുള്ള ഒരു വ്യത്യാസം വളരെ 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 വ്യത്യാസമുള്ളതാണ്. ഓക്കെ, നമ്മുടെ മനസ്സിനെ സ്വാധീനിക്കാൻ നമ്മുടെ ഈ പ്രകൃതി ഭംഗിക്കും കാര്യങ്ങൾക്കൊക്കെ കഴിയും. അപ്പോൾ അത്തരത്തിലുള്ള ഒരു ചെറിയൊരു നടത്തം, മെന്റലി റിലാക്സേഷന് വേണ്ടിയിട്ടുള്ള ഒരു നടത്തവും തുടർന്നിട്ടുള്ള വ്യായാമ പരിശീലനവുമാണ് നമ്മുടെ രാവിലത്തെ പ്രോഗ്രാം എന്ന് പറയുന്നത്. ഓക്കെ, വ്യായാമം എന്ന് പറയുമ്പോൾ നമുക്ക് 3 തരത്തിലുള്ള എക്സസൈസുകൾ വേണം. 1 നിങ്ങളുടെ എയറോബിക് ആക്ടിവിറ്റീസ്, 2 സ്ട്രെങ്തനിങ് ആക്ടിവിറ്റീസ്, 3 സ്ട്രെച്ചിങ് ആക്ടിവിറ്റീസ്. ഓക്കെ, ഈ 3 തരത്തിലുള്ള വ്യായാമങ്ങൾ ചേർത്തുകൊണ്ടുള്ള ഒരു വ്യായാമ പരിശീലനമാണ് ക്യാമ്പിൽ രാവിലെ നൽകുന്ന അടുത്ത പ്രോഗ്രാം എന്ന് പറയുന്നത്. അപ്പോൾ അതിൽ നമ്മുടെ ശരീരത്തിലെ ഓരോ അവയവ വ്യവസ്ഥയുടെയും ആരോഗ്യം മെച്ചപ്പെടുത്താൻ വേണ്ടിയിട്ട് നമ്മൾ ചെയ്യേണ്ടതായിട്ടുള്ള ചില മൂവ്മെന്റ്സ് ആണ്. ഓക്കെ, അപ്പൊ മസിലുകൾ ഉപയോഗിക്കുന്നില്ല എങ്കിൽ നമ്മുടെ ശരീരത്തിൽ ഈവൺ ഇൻസുലിൻ പോലും ശരിക്കും പ്രവർത്തിക്കില്ല. ഇൻസുലിൻ സെൻസിറ്റിവിറ്റി ഉണ്ടാവണമെങ്കിൽ, ഇൻസുലിന് കാര്യക്ഷമമായി പ്രവർത്തിക്കാൻ സാധിക്കണമെങ്കിൽ നമ്മുടെ മസിൽസ് ഉപയോഗിക്കപ്പെടണം. മസിൽസ് ഉപയോഗിക്കാത്ത ഒരാളിൽ ഇൻസുലിൻ ഫംഗ്ഷൻ ചെയ്യില്ല, മര്യാദക്ക് ഫംഗ്ഷൻ ചെയ്യില്ല എന്നുള്ളൊരു കാര്യം മനസ്സിലാക്കുക. അപ്പൊ അതുകൊണ്ട് തന്നെ ശരീര ചലനങ്ങളും മസിൽസിന്റെ കാര്യക്ഷമമായിട്ടുള്ള ഉപയോഗവും നിങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കാൻ വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അപ്പൊ അതിനു വേണ്ടിയിട്ടുള്ള വളരെ ലളിതമായിട്ടുള്ള എല്ലാവർക്കും പ്രാക്ടീസ് ചെയ്യാൻ പറ്റുന്ന വ്യായാമ രീതികൾ പഠിപ്പിക്കുക എന്നുള്ളൊരു കാര്യം. അത് കഴിഞ്ഞാൽ പിന്നെ രാവിലത്തെ ഒരു ഭക്ഷണം, അതുപോലെ ഉച്ചക്കത്തെ ഭക്ഷണം, വൈകുന്നേരത്തെ ഭക്ഷണം, അങ്ങനെ 3 നേരത്തെ ഭക്ഷണങ്ങൾ ഒരു ആരോഗ്യകരമായിട്ടുള്ള ഭക്ഷണരീതി പ്രാക്ടീസ് ചെയ്യിപ്പിക്കലാണ്. ഓക്കെ, ക്യാമ്പിൽ 2 തരത്തിലുള്ള ഭക്ഷണരീതി പ്രാക്ടീസ് ചെയ്യിപ്പിക്കലുണ്ട്. ഒന്ന് ലോങ് ടേം, ഒരു ഹെൽത്തി ആയിട്ട് നമ്മൾ മുന്നോട്ട് പോകാൻ ആവശ്യമായിട്ടുള്ള നമുക്ക് എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന ഒരു ഭക്ഷണരീതി പ്രാക്ടീസ് ഉണ്ട്. അതേപോലെ തന്നെ തെറാപ്യൂട്ടിക് ഡയറ്റ് പ്രാക്ടീസ് ഉണ്ട്. തെറാപ്യൂട്ടിക് ഡയറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് നിലവിലുള്ള ചില അസുഖങ്ങളെ മാറ്റിയെടുക്കാനുള്ള ചില പ്രത്യേക ഭക്ഷണരീതി. ഓക്കെ, അത്തരത്തിലുള്ള 2 ഭക്ഷണരീതികൾ ക്യാമ്പിൽ പഠിപ്പിക്കും. അതേപോലെ തന്നെ വെജിറ്റേറിയൻ ആൻഡ് നോൺ വെജിറ്റേറിയൻ 2 തരത്തിലുള്ള ഭക്ഷണശീലങ്ങളുള്ള ആളുകൾക്കും വേണ്ടിയിട്ട് ബാലൻസ്ഡ് ഡയറ്റ് സിസ്റ്റം പഠിപ്പിക്കും. അതായത് നമ്മുടെ ശരീരത്തിന് ആവശ്യമായിട്ടുള്ള കാർബോഹൈഡ്രേറ്റ്, പ്രോട്ടീൻ, ഫാറ്റ്, വൈറ്റമിൻസ്, മിനറൽസ്, ഡയറ്ററി ഫൈബർ എല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു ബാലൻസ്ഡ് ആയിട്ടുള്ള ഒരു ഡയറ്റ് സിസ്റ്റം. ഓക്കെ, അത് വെജിറ്റേറിയൻ ഓർ നോൺ വെജിറ്റേറിയൻ 2 പേർക്കും ഫോളോ ചെയ്യാൻ പറ്റുന്ന ഒരു സംഭവമാണ്. അപ്പോൾ രുചികരമായിട്ടുള്ള ഒരു ഭക്ഷണരീതിയാണ് നമ്മൾ ക്യാമ്പിൽ പഠിപ്പിക്കുന്നത്. അല്ലാതെ ആർക്കും ചെയ്യാൻ പറ്റാത്ത ഏതെങ്കിലും തരത്തിലുള്ള ഭക്ഷണങ്ങൾ അവതരിപ്പിച്ചിട്ട് കാര്യമില്ല. വളരെ രുചികരമായിട്ട് എല്ലാവർക്കും കഴിക്കാൻ പറ്റുന്ന ഭക്ഷണങ്ങളാണ്. ഓക്കെ, ഇതാണ് കയ്യേനി ഇക്കോ ഫാം എന്ന് പറയുന്ന സ്ഥലം. ഓക്കെ, ഇത് ശിരുവാണി പുഴയുടെ തീരത്താണ്. ഒരു പാലം ക്രോസ് ചെയ്തിട്ട് വേണം നമ്മുടെ ഈ ക്യാമ്പ് സെന്ററിലേക്ക് എത്താൻ വേണ്ടിയിട്ട്. നിങ്ങളുടെ വണ്ടി പാർക്ക് ചെയ്യേണ്ടത് ഈ പാലത്തിന് തൊട്ടിപ്പുറത്താണ്. ഓക്കെ, ഇതാണ് കയ്യേനി ഇക്കോ ഫാം. അപ്പൊ നമ്മുടെ നിരവധി ആക്ടിവിറ്റീസ്, പ്രോഗ്രാംസ് എല്ലാം നിങ്ങൾക്ക് കൊടുക്കാം. ഇതാണ് വണ്ടി പാർക്ക് ചെയ്യാൻ വെക്കുന്ന സ്ഥലം. കുറെ ആൾക്കാർ ഗ്രൂപ്പിൽ ചോദിച്ചിരുന്നു ഇവിടെ വണ്ടി പാർക്ക് ചെയ്യാൻ പറ്റും എന്നുള്ള കാര്യമൊക്കെ. അപ്പോൾ വണ്ടി പാർക്ക് ചെയ്യാനുള്ള സ്ഥലമാണ്. ഇത് കഴിഞ്ഞിട്ട് അവിടുന്ന് ആ പാലം ക്രോസ് ചെയ്തിട്ട് മേലേക്ക് നടന്ന് കാട്ടിലൂടെ ഒരു 300 മീറ്റർ നടന്നിട്ടാണ് എത്തേണ്ടത്. വളരെ സേഫ് ആയിട്ടുള്ള സ്ഥലമാണ്. നിങ്ങളെ മേലോട്ടേക്ക് എത്താനും ഒക്കെ നമ്മുടെ ആൾക്കാർ അവിടെ സഹായിക്കും. വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. നിങ്ങൾ വൈൽഡ് ലൈഫിന്റെയോ അങ്ങനത്തെ വിഷയങ്ങളൊന്നും പേടിക്കൊന്നും വേണ്ട. അത്തരത്തിലുള്ള പ്രശ്നങ്ങളൊന്നുമില്ല, സേഫ്റ്റി വിഷയങ്ങളൊന്നുമില്ല. ഓക്കെ, ഇതാണ് കയ്യേനി ഇക്കോ ഫാമിലെ സ്ത്രീകളുടെ ഡോർമിറ്ററി. ഇതാണ് സ്ത്രീകളുടെ ഡോർമിറ്ററി. അതിന് പുറകിലായിട്ട് പുരുഷന്മാരുടെ ഡോർമിറ്ററി വേറെയുണ്ട്. അതുപോലെ തന്നെ ഫാമിലി ആയിട്ട് വരുന്ന ആളുകൾക്ക്, സ്ത്രീകൾക്കും പുരുഷന്മാർക്കും ഒരു ബിൽഡിംഗിൽ തന്നെ താമസിക്കാനുള്ള സൗകര്യമുണ്ട്. പക്ഷെ ഒരുമിച്ചായിരിക്കില്ല. സ്ത്രീകളുടെ ഒരു ഹാൾ വേറെയുണ്ട്. അതിനോട് ചേർന്നിട്ട് തന്നെ പുരുഷന്മാർ, ഫാമിലി ആയിട്ട് വരുന്നവർക്ക് മാത്രം അവിടെ ഒരുമിച്ച് താമസിക്കാം. പിന്നെ ഒറ്റയ്ക്ക് വരുന്ന ആളുകൾക്ക് വേറെ ഡോർമിറ്ററി സംവിധാനമുണ്ട്. അപ്പോൾ ഡോർമിറ്ററി സംവിധാനമാണ് ക്യാമ്പിലുള്ള താമസ സൗകര്യം എന്ന് പറയുന്നത്. ഇൻഡിവിജ്വൽ റൂംസ് ഇല്ല, കാരണം നമുക്ക് അവിടെ കൺസ്ട്രക്ഷൻസ് അധികം ഇല്ല. ഒരു ഇക്കോ ഫ്രണ്ട്ലി ആയിട്ട് മെയിൻറ്റെയിൻ ചെയ്യുന്ന ഒരു ക്യാമ്പ് സെന്റർ ആണ്. അതുപോലെ തന്നെ ട്രെയിനിങ് ആണ് നമ്മുടെ ഈ ക്യാമ്പിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്. അല്ലാതെ അവിടെ വന്നിട്ട് താമസിക്കലോ അല്ലെങ്കിൽ മറ്റു കാര്യങ്ങളോ അല്ല അതിന്റെ പ്രധാനപ്പെട്ട വാല്യൂ അഡീഷൻ എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ മാത്രമല്ല, ക്യാമ്പിൽ ഒരു വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം ഗ്രൂപ്പായിട്ട് ആളുകളെ ഈ പ്രോഗ്രാമിൽ പങ്കെടുക്കുക എന്നുള്ളൊരു കാര്യമാണ്. ഗ്രൂപ്പായിട്ട്, അത് ആളുകൾ തമ്മിലുള്ള കണക്ഷൻ ഈ ക്യാമ്പിൽ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. മാത്രമല്ല, രാത്രി നമ്മൾ ഒരു 9 മണിക്ക് ശേഷം മുതൽ രാവിലെ ഒരു 5 മണി വരെയുള്ള സമയത്ത് മാത്രമേ നമ്മൾ ഉറങ്ങാനും മറ്റു കാര്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് നമ്മൾ പോകുന്നുണ്ടാവുള്ളൂ. ബാക്കി മുഴുവൻ സമയവും രാവിലെ മുതൽ നമുക്ക് പലതരത്തിലുള്ള ആക്ടിവിറ്റീസ് ആണ്. ഓക്കെ, അപ്പൊ അതുകൊണ്ട് തന്നെ റൂമുകളുടെ ആവശ്യം നമുക്ക് അവിടെ ഇല്ല എന്നുള്ളൊരു കാര്യം. വേറെ ഒന്നും, നിങ്ങൾ ഈ ഒരു സംഭവമാണ് കൂടുതലായിട്ട് എൻജോയ് ചെയ്യാൻ പോകുന്നത്. ക്യാമ്പിലുള്ള ആളുകളൊക്കെ ആയിട്ട് ചേർന്നിട്ടുള്ള ഒരു ഗ്രൂപ്പായിട്ടുള്ള ആക്ടിവിറ്റീസും കാര്യങ്ങളുമാണ് ക്യാമ്പിന്റെ മറ്റൊരു പ്രധാനപ്പെട്ട ആകർഷണം എന്ന് പറയുന്നത്. അപ്പോൾ ഡോർമിറ്ററി സൗകര്യവും അതിനോട് ചേർന്നിട്ട് തന്നെ നമുക്ക് ടോയ്ലറ്റ് സൗകര്യങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഓക്കെ, ഇതാണ് അട്ടപ്പാടി മലനിരകൾ.
പാലക്കാട് ജില്ലയിലെ പിന്നെ വെസ്റ്റേൺ ഗട്ട്സിന്റെ ഭാഗമായിട്ടുള്ള അട്ടപ്പാടി മലനിരകൾ. ഓക്കെ, ഇതൊക്കെ നമ്മുടെ കഴിഞ്ഞ ക്യാമ്പുകളിൽ നിന്നുള്ള ചിത്രങ്ങളാണ്. നിങ്ങളെപ്പോലെ തന്നെയുള്ള സാധാരണക്കാരായ ആളുകളാണ് ഓരോ ക്യാമ്പിലും പങ്കെടുക്കുന്നത്. അവർ ഈ വിഷയങ്ങളൊക്കെ വളരെ കൃത്യമായി പഠിക്കുകയും അവരുടെ ലൈഫിൽ പ്രാക്ടീസ് ചെയ്യുകയും ചെയ്യുന്ന രീതിയിലുള്ള ഒരു ട്രെയിനിങ് പ്രോഗ്രാമാണ്. ഓക്കെ, ശിരുവാണി പുഴയിൽ കുളിക്കാം. ഏതൊരാൾക്കും, ഏതൊരു ചെറിയ കുട്ടികൾക്ക് പോലും കുളിക്കാൻ പറ്റുന്ന മനോഹരമായിട്ടുള്ള ശുദ്ധമായിട്ടുള്ള വെള്ളം ഒഴുകുന്ന പുഴയാണ് ശിരുവാണി പുഴ. അതേപോലെ ക്ലാസ്സുകൾ എന്ന് പറയുന്നത് നിങ്ങൾക്ക് സ്കൂളുകളിലോ കോളേജുകളിലോ ഈ ആളുകൾ ലെക്ചറിങ് നടത്തുന്ന പോലെയുള്ള ക്ലാസ്സുകളല്ല. നമ്മുടെ ലൈഫിൽ നമുക്ക് ഉപയോഗിക്കേണ്ടതായിട്ടുള്ള അറിവുകൾ ലൈഫിനോട് ചേർത്ത് വെച്ച് പഠിക്കുക എന്ന രീതിയിലുള്ള ക്ലാസ്സുകളാണ്. അതുകൊണ്ട് തന്നെ അത് എൻജോയ് ചെയ്യാൻ പറ്റുന്നതാണ്. ആർക്കും തന്നെ മനസ്സിലാക്കാൻ പറ്റാത്ത പ്രശ്നം ഉണ്ടാകാറില്ല. എല്ലാ ആളുകളും പറയാറുണ്ട്, ക്ലാസ്സിൽ ഒരാൾ പോലും ക്ലാസ്സിൽ ഇരിക്കാതിരിക്കാറില്ല. ആദ്യത്തെ ദിവസം മുതൽ അവസാനത്തെ ദിവസം വരെയുള്ള ഓരോ സെഷനിലും ആളുകൾ വളരെ താല്പര്യത്തോടു കൂടി ഓരോ ക്ലാസ്സിലും സമയത്ത് വരികയും കൃത്യമായിട്ട് ക്ലാസ് വെക്കുകയും നോട്ട് ചെയ്തെടുക്കുകയും ഒക്കെ ചെയ്യുന്ന രീതിയിലാണ് ആളുകളുടെ ഭാഗത്തു നിന്നുള്ള ഒരു സംഭവം ഉണ്ടായിട്ടുള്ളത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് മുൻ ക്യാമ്പുകളിൽ പങ്കെടുത്ത ആളുകളുടെ അനുഭവങ്ങൾ അവർ തന്നെ പറയുന്നത് ഞാൻ അവരുടെ വീഡിയോസ് കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അയച്ചു തരാം. അപ്പൊ അതും കൂടി കണ്ടിട്ട് നിങ്ങൾ തീരുമാനിക്കുക ക്യാമ്പ് വെർത്താണോ ഇല്ലയോ എന്നുള്ള കാര്യം. ഓക്കെ, ഇപ്പോൾ ക്ലാസ്സുകൾ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരുപാട് ഡിസ്കഷൻസും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ചോദ്യോത്തര സെഷൻ ഉണ്ടാവും, സംശയ നിവാരണം ഉണ്ടാവും. ഓക്കെ, അപ്പൊ ഇതാണ് ക്യാമ്പ് എന്ന് പറയുന്നത്. അപ്പൊ ഞാൻ ഇതിനകത്ത് ക്യാമ്പിൽ പഠിപ്പിക്കുന്ന കാര്യങ്ങളും കൂടി ജസ്റ്റ് ഒന്ന് സൂചിപ്പിക്കാം, എന്തൊക്കെ കാര്യങ്ങൾ ക്യാമ്പിൽ പഠിപ്പിക്കുന്നുള്ള കാര്യം. ഓക്കെ, പ്രധാനമായിട്ടും എന്താണ് ആരോഗ്യം എന്നുള്ള ഒരു കൺസെപ്റ്റ് നമ്മൾ ഓരോരുത്തരും അറിഞ്ഞിരിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. എന്താണ് ആരോഗ്യം? രണ്ട്, എന്താണ് രോഗം? അത് വളരെ കൃത്യമായി അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമാണ്. നമ്മൾ പലപ്പോഴും രോഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തെങ്കിലും തരത്തിലുള്ള രോഗലക്ഷണങ്ങൾ വരുന്ന ഒരു അവസ്ഥയെ മാത്രമാണ് നമ്മൾ രോഗം എന്ന് വിളിക്കുക, അല്ലെ? ഇപ്പൊ പ്രമേഹ രോഗം എന്ന് പറയുന്ന ഒരു രോഗം ഒരാൾക്ക് വന്നു കഴിഞ്ഞാൽ ബ്ലഡിലെ ഷുഗർ കൂടി നിൽക്കുന്ന ഒരു പോയിന്റ് മുതൽ നമ്മൾ പ്രമേഹ രോഗിയായി എന്നാണ് പൊതുവെ പറയാം. 45-ാമത്തെ വയസ്സിൽ ഒരാൾക്ക് പ്രമേഹം നിർണ്ണയിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ 45-ാമത്തെ വയസ്സിൽ ഞാൻ പ്രമേഹ രോഗിയായി എന്നാണ് പൊതുവെ ആൾക്കാർ പറയുക. പക്ഷെ 45-ാമത്തെ വയസ്സിൽ പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ ഉണ്ടാകുന്നതല്ല പ്രമേഹം. അതൊരു 15-ാമത്തെ വയസ്സിലോ 20-ാമത്തെ വയസ്സിലോ ശരീരത്തിൽ ആന്തരികമായിട്ട് സ്റ്റാർട്ട് ചെയ്യുകയും അതൊരു 10-25 കൊല്ലത്തെ പരിണാമ പ്രക്രിയയിലൂടെ വികസിച്ചിട്ട് അവസാനം ഡയഗ്നോസ് ചെയ്യാൻ പറ്റുന്ന രൂപത്തിലേക്ക് എത്തുകയാണ് ചെയ്യുന്നത്. 15-ാമത്തെ വയസ്സിലോ 20-ാമത്തെ വയസ്സിലോ നിങ്ങളുടെ ശരീരത്തിൽ പൂർണ്ണമായിട്ട് ഉണ്ടായി എന്നല്ല ഞാൻ പറയുന്നത്. പക്ഷേ കോശതലത്തിൽ പ്രമേഹത്തിലേക്കുള്ള ഒരു മാറ്റം സംഭവിക്കുകയും അവിടെ നിന്ന് നിങ്ങൾ നിരന്തരമായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന തെറ്റുകളിലൂടെ അത് പരിണമിച്ച് വികസിച്ച് അവസാനം 10-25 കൊല്ലം കൊണ്ട് പ്രമേഹത്തിലേക്ക് എത്തി അത് ഡയഗ്നോസ് ചെയ്യാൻ പറ്റുന്ന രൂപത്തിലേക്ക് എത്തുകയാണ് ചെയ്യുന്നത്. ഓക്കെ, അപ്പൊ 45-ാമത്തെ വയസ്സിൽ ഒരാൾക്ക് പ്രമേഹം രോഗം നിർണ്ണയിക്കപ്പെട്ടു എന്ന് വിചാരിച്ചിട്ട് 45-ാമത്തെ വയസ്സിലല്ല അവർക്ക് പ്രമേഹം വന്നത്. അവർക്ക് വളരെ നേരത്തെ തന്നെ ശരീരത്തിന്റെ ഉള്ളിൽ ഇത് രൂപപ്പെട്ടുകൊണ്ടേ ഇരിക്കുന്നുണ്ടായിരുന്നു. അത് പ്രമേഹ രോഗി ആയിക്കൊണ്ടേ ഇരിക്കുകയായിരുന്നു എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഓക്കെ, എപ്പോഴാണോ നമ്മളൊരു ഭക്ഷണ രീതിയിൽ തെറ്റുകൾ വരുത്തുന്നത്, എപ്പോഴാണോ നമ്മൾ വ്യായാമം ചെയ്യാതിരിക്കുന്നത്, ആ നിമിഷം മുതൽ തന്നെ നമ്മുടെ ശരീരകോശങ്ങളിൽ കാർബോഹൈഡ്രേറ്റ് മെറ്റബോളിസത്തിൽ മാറ്റം വന്നു തുടങ്ങുന്നുണ്ട്. ഓക്കെ, ആ മാറ്റമാണ് നമുക്ക് പടിപടിയായിട്ട് പ്രമേഹത്തിലേക്ക് എത്തുന്നത്. ക്യാമ്പ് എന്ന് പറയുന്നത് 4 ദിവസത്തെ പ്രോഗ്രാമാണ് കേട്ടോ. 4 ദിവസത്തെ പ്രോഗ്രാമാണ്. 3 നൈറ്റും 4 പകലുമാണ്. ഓക്കെ, അടുത്ത ക്യാമ്പ് ഏപ്രിൽ 6 മുതൽ 9 വരെയാണ്. അത് കഴിഞ്ഞാൽ പിന്നെ ഏപ്രിൽ ലാസ്റ്റ് ആണ്. പിന്നെ മെയ് സെക്കൻഡ് വീക്കിലാണ്. അങ്ങനെ 3 ഡേറ്റിലായിട്ടാണുള്ളത്. ഓക്കെ, അപ്പോൾ രോഗത്തിന്റെ കാരണങ്ങൾ, അതുപോലെ തന്നെ നമ്മുടെ ജീവിതശൈലി, ഭക്ഷണ രീതി, ഈ പറഞ്ഞ കാര്യങ്ങളിലൊക്കെ തന്നെയുള്ള ആരോഗ്യത്തിന്റെ എലമെന്റ്സ്, രോഗത്തിന്റെ കാരണങ്ങളൊക്കെ തന്നെ പഠിക്കുക എന്നുള്ളൊരു കാര്യമാണ് ക്യാമ്പിലെ പ്രധാനപ്പെട്ട ഭാഗം. ഓക്കെ, എന്തുകൊണ്ട് നമ്മളിത് പഠിക്കണം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല. ഞാൻ ഇതിന്റെ വിശദീകരണങ്ങളിലേക്ക് ഒന്നും തന്നെ പോകുന്നില്ല. നമ്മുടെ സമൂഹത്തിൽ ഭൂരിഭാഗം ആളുകളും ലൈഫ് സ്റ്റൈൽ ഡിസീസുകളുടെ പിടിയിലാണ്. എന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഓരോരുത്തരും ചെയ്യുന്ന ജീവിത രീതിയിലെ തെറ്റുകൾ തന്നെയാണ് കാരണം. അതിന് നമ്മൾ വേറെ ഒന്നും എവിടെയും നോക്കിയിട്ട് കാര്യമില്ല. നമ്മൾ ഓരോരുത്തരും ജീവിക്കുന്ന രീതി വളരെ തെറ്റായ രീതിയാണ്. നമ്മൾ ഓരോരുത്തരും ഭക്ഷണം കഴിക്കുന്ന രീതി വളരെ തെറ്റായ രീതിയാണ്. ഓക്കെ, നമ്മൾ വ്യായാമത്തിൽ ഒരുപാട് പെശകുകളുണ്ട്. ഒന്നുകിൽ വ്യായാമം ചെയ്യുന്നില്ല, അല്ലെങ്കിൽ ചെയ്യുന്ന വ്യായാമം ശരിയല്ല. നമ്മുടെ ഉറക്കത്തിന്റെ ക്വാളിറ്റി ശരിയല്ല. ഉറക്കത്തിന്റെ ക്വാളിറ്റി മെച്ചപ്പെടുത്താൻ പ്രത്യേകിച്ച് നമ്മളൊന്നും ചെയ്യുന്നില്ല. നമ്മുടെ ലൈഫ് സ്റ്റൈൽ തെറ്റായതുകൊണ്ട് തന്നെ ഉറക്കത്തിന്റെ ക്വാളിറ്റി മോശമാവുന്നു. മാത്രമല്ല സ്ട്രെസ് മാനേജ് ചെയ്യാൻ നമുക്ക് അറിയില്ല, മെന്റൽ ഹെൽത്തിനെ കുറിച്ച് അറിയില്ല. അതുകൊണ്ട് തന്നെ ഭയങ്കരമായിട്ടുള്ള പിരിമുറുക്കവും പ്രഷറും ടെൻഷനും ഒക്കെ കൊണ്ട് നമുക്ക് വേറെ ഒരുപാട് ബുദ്ധിമുട്ടുകൾ. അപ്പൊ ഇതൊക്കെ കൊണ്ടുണ്ടാകുന്ന പ്രമേഹം, അമിത രക്തസമ്മർദ്ദം, കൊളസ്ട്രോൾ, വൃക്കരോഗങ്ങൾ, കരൾ രോഗങ്ങൾ, ഹൃദ്രോഗങ്ങൾ, സ്ട്രോക്ക് തുടങ്ങി നിരവധി രോഗങ്ങളുടെ പിടിയിലാണ് കേരളം. മാത്രമല്ല ഈ രോഗങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞാൽ ആ രോഗങ്ങളെ ചികിത്സിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ചെലവഴിക്കുന്ന പണവും അതിഭീകരമാണ്. നിങ്ങൾക്ക് ഓരോരുത്തർക്കും അറിയാം, ഒരു വീട്ടിൽ ഒരു രോഗിയായ ഒരാളുണ്ടെങ്കിൽ എത്ര പൈസ ചെലവാകുന്നുണ്ടെന്നുള്ള കാര്യം. അപ്പൊ നമ്മള് പ്രിവെൻഷൻ ഈസ് ബെറ്റർ ദാൻ ക്യൂർ എന്നൊക്കെ നമ്മൾ പറയെങ്കിലും നമ്മൾ അതിനെ കുറിച്ചിട്ടൊന്നും ആലോചിക്കാറില്ല. രോഗിയായി കഴിഞ്ഞാൽ ആശുപത്രിയിൽ പോവുക, ഡോക്ടറെ കാണുക, മരുന്ന് കുറിച്ച് വാങ്ങുക, അത് മരുന്ന് കഴിക്കുക.
എന്നല്ലാതെ ആ രോഗത്തിലേക്ക് കോൺട്രിബ്യൂട്ട് ചെയ്തിട്ടുള്ള മറ്റു ഫാക്ടേഴ്സ് എന്തൊക്കെയാണ്, എന്റെ ജീവിതശൈലിയിലെ തെറ്റുകൾ എന്തൊക്കെയാണെന്നൊന്നും നോക്കാതെ നമ്മൾ ചെയ്യുന്ന കാര്യം വീണ്ടും മരുന്നുകൾ സൊല്യൂഷൻ ഉണ്ടാക്കും എന്നുള്ളൊരു കാര്യത്തിൽ വിശ്വസിച്ച് നമ്മൾ മരുന്നുകൾ ഒരു കാര്യത്തിലും സൊല്യൂഷൻ അല്ല എന്ന് ഞാൻ പറയുന്നില്ല. ചില രോഗങ്ങളിലൊക്കെ മരുന്നുകൾ നമുക്ക് ആവശ്യമായിട്ട് വരും, ചില രോഗങ്ങളിൽ നിയന്ത്രിക്കാൻ വേണ്ടിയിട്ട് ചിലപ്പോൾ നമുക്ക് മരുന്നുകൾ ആവശ്യമായിട്ട് വരും. പക്ഷേ എന്നാൽ പോലും ആ രോഗത്തിന്റെ കാരണങ്ങളെ നിങ്ങൾ അഡ്രസ്സ് ചെയ്യുന്നില്ല എങ്കിൽ ആ രോഗം കൂടുതൽ സങ്കീർണമാവും. ഇപ്പൊ ഉദാഹരണം പറഞ്ഞാൽ, നിങ്ങൾക്ക് പ്രമേഹ രോഗം എന്ന് പറയുന്ന ഒരു രോഗത്തിലേക്ക് നിങ്ങളെ നയിച്ച കാരണങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ എമ്പാടും കൊണ്ടു നടക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരിക്കലും തന്നെ മരുന്നുകൾ കൊണ്ട് മാത്രം അതിനെ നിയന്ത്രിക്കാൻ സാധിക്കില്ല. പ്രമേഹം കൂടുതൽ സങ്കീർണതയിലേക്ക് പോവുകയും അത് നമ്മുടെ വൃക്കയെ ബാധിക്കുകയും കരളിനെ ബാധിക്കുകയും ഹൃദയത്തെ ബാധിക്കുകയും ഒക്കെ ചെയ്യും. ഓക്കെ, അപ്പൊ അതൊരു ഡീജനറേറ്റീവ് സ്റ്റേജിലേക്ക് പോകുക എന്നുള്ളൊരു കാര്യം സംഭവിക്കും. ഇതേപോലെ തന്നെ കേരളത്തിലെ ഡോക്ടർമാരുടെ സ്ഥിതിയും വ്യത്യസ്തമല്ല. ഇതിനെക്കുറിച്ചൊക്കെ പഠിക്കുകയും പ്രാക്ടീസ് ചെയ്യുകയും ചെയ്യേണ്ട ഡോക്ടർമാർ, ആളുകൾക്ക് പറഞ്ഞു കൊടുക്കേണ്ട ഡോക്ടർമാരുടെ ശരാശരി ആയുർദൈർഘ്യവും ഒക്കെ വളരെ മോശമാണ് എന്നുള്ളൊരു കാര്യം കൂടി ഞാനിവിടെ പറഞ്ഞു കൊള്ളട്ടെ. കാരണം നമ്മുടെ ലൈഫിൽ, നമ്മുടെ സമൂഹത്തിൽ ഇങ്ങനെ ഒരു സംഭവം പ്രാക്ടീസ് ചെയ്യുക എന്നുള്ളൊരു പരിപാടി ഇല്ല. നമ്മുടെ സമൂഹത്തിൽ അങ്ങനെ ഒരു കൾച്ചർ ഇല്ല. സ്വന്തം ആരോഗ്യത്തെക്കുറിച്ചൊന്ന് പഠിക്കാനോ മനസ്സിലാക്കാനോ അതിനനുസരിച്ച് ജീവിതശീലി ചിട്ടപ്പെടുത്താനോ ഒരുത്തായിട്ടുള്ള ഒരു തരത്തിലുള്ള ഇടപെടലുകളും നമ്മുടെ സമൂഹത്തിൽ ആരും നടത്തുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ ലോകത്തിൽ ഏറ്റവും കൂടുതൽ ആളുകൾ മരിച്ചുകൊണ്ടിരിക്കുന്നത് ഞാൻ ഈ പറഞ്ഞ ഇതേ രോഗങ്ങൾ കൊണ്ടാണ്. പലതരത്തിലുള്ള രോഗങ്ങൾ, ഹൃദ്രോഗം, സ്ട്രോക്ക്, ക്യാൻസർ, ഡയബറ്റിസ്, ഹൈപ്പർ ടെൻഷൻ പോലെയുള്ള പ്രശ്നങ്ങൾ കൊണ്ടാണ് ലോകത്തിൽ ഏറ്റവും കൂടുതൽ ആളുകൾ മരിക്കുന്നത്. മാത്രമല്ല, കഴിഞ്ഞ കോവിഡ് കാലത്ത് ആളുകൾ മരണപ്പെട്ടതിന്റെ ഒരു ഹിസ്റ്ററി നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ കോവിഡ് ബാധിച്ച് മരണപ്പെട്ട ആളുകളിൽ ഭൂരിഭാഗം ആളുകളും ലൈഫ് സ്റ്റൈൽ ഡിസീസ് കോംപ്ലിക്കേഷൻസ് ഉള്ള ആൾക്കാരായിരുന്നു. അപ്പൊ അതിനകത്ത് മനസ്സിലാവുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം, ലൈഫ് സ്റ്റൈൽ ഡിസീസുകൾ ഉള്ള ആൾക്കാരിൽ രോഗപ്രതിരോധ ശേഷിയും വളരെയധികം കുറയുന്നു എന്നും അവരിൽ അണുബാധ രോഗങ്ങൾ കൂടുതൽ സങ്കീർണമാകുന്നു എന്നുള്ള കാര്യമാണ്. ഓക്കെ, അതായത് പ്രമേഹമുള്ള ഒരാൾക്ക് ഒരു അണുബാധ രോഗം ബാധിക്കാനുള്ള സാധ്യത കൂടുതലാണ്. അത് ബാധിച്ചു കഴിഞ്ഞാൽ അത് സങ്കീർണമാകാനുള്ള സാധ്യത കൂടുതലാണ്, മരണകാരണമാകാനുള്ള സാധ്യത കൂടുതലാണ്. ഓക്കെ, അതേപോലെ തന്നെ എല്ലാ ലൈഫ് സ്റ്റൈൽ ഡിസീസുകളും നമ്മുടെ ആരോഗ്യത്തെ മോശമാക്കുകയും നമ്മുടെ ഇമ്മ്യൂണിറ്റിയെ മോശമാക്കുകയും അത് നമ്മൾക്ക് ആ രോഗത്തിന്റെ സങ്കീർണതയിലേക്ക് പോകാനുള്ള സാധ്യതയെ കൂട്ടുകയും ചെയ്യും. അപ്പോൾ ലൈഫ് സ്റ്റൈൽ ഡിസീസുകൾ കൊണ്ടുള്ള പ്രശ്നങ്ങൾ മാത്രമല്ല നമ്മൾ അഭിമുഖീകരിക്കേണ്ടി വരുന്നത്. ഒരു വൈറൽ ഫീവർ വന്നാൽ പോലും കോംപ്ലിക്കേഷൻസിലേക്ക് പോകാൻ തക്കവണ്ണം നമ്മുടെ ആരോഗ്യം വളരെയധികം മോശമായിരിക്കുന്നു. ഓക്കെ, അപ്പോൾ ആരോഗ്യത്തെ നിരന്തരമായിട്ട് ചില കാര്യങ്ങൾ പ്രാക്ടീസ് ചെയ്തുകൊണ്ട് മെച്ചപ്പെടുത്തിയില്ല എങ്കിൽ നമുക്ക് ആ രോഗങ്ങളെ പ്രതിരോധിക്കാൻ സാധ്യമല്ല. ഇത് ഞാൻ വേറൊരു പ്രധാനപ്പെട്ട പഠനം ഇവിടെ കാണിക്കുന്നത് നമ്മൾ വെയിൽ കൊള്ളുന്നതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു കാര്യമാണ്. നമ്മൾ എത്രത്തോളം നമ്മുടെ ജീവിത രീതി വളരെ അപകടകരമായ രീതിയിൽ മാറിയിരിക്കുന്നു, നമുക്ക് രോഗങ്ങൾ ഉണ്ടാക്കുന്ന രീതിയിലേക്ക് വന്നിരിക്കുന്നു. എന്റെ വേറൊരു പ്രധാനപ്പെട്ട ഉദാഹരണമാണ് കേരളത്തിൽ വൈറ്റമിൻ ഡി എന്ന് പറയുന്ന വൈറ്റമിൻ, സൂര്യപ്രകാശം ഏറ്റുകഴിഞ്ഞാൽ മാത്രം കിട്ടുന്ന വൈറ്റമിൻ, അത് കേരളത്തിൽ ഭൂരിഭാഗം ആൾക്കാരിലും വളരെ കുറവാണ്. ഇത് കോവിഡ് കാലഘട്ടത്തിലുള്ള ഒരു പ്രധാനപ്പെട്ട പഠനമാണ്. വൈറ്റമിൻ ഡിയുടെ ഡെഫിഷ്യൻസി COVID-19 കോംപ്ലിക്കേഷൻസിലേക്ക് കൊണ്ടുപോകുന്നു എന്നുള്ള കാര്യം. കോവിഡ് ഡെത്ത് സംഭവിച്ച ഭൂരിഭാഗം ആൾക്കാരിലും വൈറ്റമിൻ ഡി വളരെയധികം ഡെഫിഷ്യന്റ് ആയിരുന്നു. ഓക്കെ, അപ്പോൾ വെയിൽ കൊള്ളുന്നതിലൂടെ നമ്മുടെ ശരീരത്തിൽ ഉണ്ടാകുന്ന വൈറ്റമിൻ നിങ്ങളുടെ ഇമ്മ്യൂണിറ്റിയെ സ്വാധീനിക്കുന്നതിൽ, ഇമ്മ്യൂണിറ്റിയെ നിർണ്ണയിക്കുന്നതിൽ വളരെ പ്രധാനപ്പെട്ട പങ്ക് വഹിക്കുന്നുണ്ട്. ഓക്കെ, അതുപോലെ തന്നെ പലതരത്തിലുള്ള ശ്വാസകോശ അണുബാധ രോഗങ്ങളെ പ്രതിരോധിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ ഇമ്മ്യൂൺ സിസ്റ്റത്തെ സഹായിക്കുന്ന വളരെ പ്രധാനപ്പെട്ട വൈറ്റമിനാണ് വൈറ്റമിൻ ഡി. അപ്പോൾ വെയിൽ കൊള്ളുക എന്നുള്ളൊരു കാര്യം. അപ്പോൾ ഞാൻ പറഞ്ഞത്, നമ്മൾ ശ്വസിക്കുന്ന വായു, കുടിക്കുന്ന വെള്ളം, കഴിക്കുന്ന ഭക്ഷണം, വെയിൽ കൊള്ളൽ, നമ്മുടെ വ്യായാമം, നമ്മുടെ വിശ്രമം, നമ്മുടെ ഉറക്കം, നമ്മുടെ സ്ട്രെസ് മാനേജ്മെന്റ്, ഇങ്ങനെയുള്ള പല എലമെന്റ്സ് ചേർന്നിട്ടാണ് നിങ്ങൾക്ക് ആരോഗ്യം ഉണ്ടാവണോ അല്ലെങ്കിൽ നിങ്ങൾക്ക് രോഗം ഉണ്ടാവണോ എന്ന് നിശ്ചയിക്കുന്നത്. അല്ലെങ്കിൽ രോഗം ബാധിച്ചു കഴിഞ്ഞാൽ ആ രോഗത്തെ മാറ്റിയെടുക്കാനുള്ള സാധ്യതകൾ എന്താണെന്ന് പോലും നിശ്ചയിക്കപ്പെടുന്നത് നമ്മുടെ ജീവിതശൈലി ആസ്പദമാക്കിയാണ്. ഓക്കെ, അപ്പം ഇത് കഴിഞ്ഞ കുറെ കാലത്തെ മുമ്പിലുള്ള ലോകാരോഗ്യ സംഘടനയുടെ വെബ്സൈറ്റിൽ ഉണ്ടായിരുന്ന ഒരു പഠനമാണ് നമ്മുടെ ഇമ്മ്യൂണിറ്റിയും നമ്മുടെ ഭക്ഷണ രീതിയും തമ്മിലുള്ള ബന്ധം. ഓക്കെ, നമ്മുടെ ഭക്ഷണ രീതി ആരോഗ്യകരമല്ല എങ്കിൽ, നമ്മുടെ ശരീരത്തിന് ആവശ്യമായിട്ടുള്ള മൈക്രോ ന്യൂട്രിയൻസ് ഒന്നും കൃത്യമായ രീതിയിൽ കിട്ടാത്ത രീതിയിലാണ് നമ്മൾ ഭക്ഷണം കഴിക്കുന്നതെങ്കിൽ അതും നമ്മുടെ രോഗപ്രതിരോധ ശേഷിയെ ബാധിക്കും എന്നുള്ളൊരു കാര്യം. ഓക്കെ, അതേപോലെ തന്നെ നിങ്ങൾ ഓരോരുത്തരും നോക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യമാണ് നിങ്ങളുടെ ശരീരഭാരം അധികമാണോ എന്നുള്ള കാര്യം. അമിത ശരീരഭാരം ഉണ്ടെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ പ്രമേഹം, പ്രഷർ, കൊളസ്ട്രോൾ പോലെയുള്ള രോഗങ്ങൾ ബാധിക്കാനുള്ള സാധ്യത കൂടുതലാണ്. അതുള്ള ആൾക്കാരിൽ അമിത ശരീരഭാരം കൂടി ഉണ്ടെങ്കിൽ അതിന്റെ കോംപ്ലിക്കേഷൻസിലേക്ക് പോകാനുള്ള സാധ്യത കൂടുതലാണ്. ഓക്കെ, അപ്പൊ അമിത ശരീരഭാരം ഉണ്ടോ എന്നുള്ള കാര്യം നോക്കുക. ബോഡി മാസ് ഇൻഡെക്സ് 23 മേലെയാണെങ്കിൽ നിങ്ങൾ ഓരോരുത്തരും വെയിറ്റ് കുറക്കേണ്ട ആൾക്കാരാണ്. അതേപോലെ തന്നെ നമ്മുടെ കുടലിന്റെ, വയറിന്റെ ചുറ്റളവ്, വേസ്റ്റ് സർക്കംഫറൻസ് എന്ന് പറയും, കുടവയറ് ഉണ്ടോ ഇല്ലയോ എന്നുള്ള കാര്യവും നമ്മുടെ ആരോഗ്യത്തെ നിർണ്ണയിക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. നമ്മുടെ വിസറൽ ഫാറ്റ് എന്ന് പറയും, അടിവയറിന്റെ ഭാഗത്ത് അടിഞ്ഞുകൂടുന്ന കൊഴുപ്പ്
പ്രമേഹം പോലെയുള്ള ജീവിതശൈലി രോഗങ്ങൾ ഉണ്ടാക്കാൻ വളരെ പ്രധാനപ്പെട്ട കാരണമാകുന്ന ഒരു കാര്യമാണ്. അപ്പം നമ്മുടെ ശരീരത്തിൽ ഏത് ഭാഗത്താണ് കൊഴുപ്പ് അടിഞ്ഞുകൂടിയിരിക്കുന്നത് എന്നുള്ള കാര്യവും നമ്മുടെ ആരോഗ്യത്തെ നിർണ്ണയിക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. അപ്പോൾ കുടവയർ ഉണ്ടെന്നുണ്ടെങ്കിൽ ആ ഭാഗത്തെ കൊഴുപ്പ് മാറ്റിയെടുക്കാനും ഒക്കെ ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ ആരോഗ്യത്തിന്റെ 8 പ്രിൻസിപ്പിൾസിനെ ബേസ് ചെയ്തുകൊണ്ടാണ് നമ്മുടെ ഈ ക്ലാസ്സുകളെല്ലാം മുന്നോട്ട് പോകുന്നത്. ഓക്കെ, ക്യാമ്പിൽ നടത്തുന്ന ക്ലാസ്സുകൾ 8 പ്രിൻസിപ്പിൾസിനെ ബേസ് ചെയ്തിട്ടാണ്. ഒന്ന്, നമ്മൾ ശ്വസിക്കുന്ന വായുവിന്റെ ക്വാളിറ്റിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. ഓക്കെ, നമ്മുടെ വീടും ചുറ്റുപാടും ആരോഗ്യകരമായിരിക്കേണ്ടതിന്റെ പ്രാധാന്യം, മാത്രമല്ല നമ്മുടെ വീടിന്റെ ഉള്ളിൽ കത്തിച്ചു വെക്കുന്ന ചന്ദനത്തിരി, കൊതുകുതിരി പോലെയുള്ള സാധനങ്ങളും ഇതൊക്കെ എങ്ങനെയാണ് നിങ്ങളുടെ ആരോഗ്യത്തെ മോശമാക്കുന്നു എന്നുള്ള കാര്യം, ആരോഗ്യത്തെ നശിപ്പിക്കുന്നു എന്നുള്ള കാര്യം മനസ്സിലാക്കി നമ്മൾ ശ്വസിക്കുന്ന വായുവിന്റെ ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്യാനുള്ള ചില പ്രാക്ടീസസ് നമുക്ക് ആവശ്യമുണ്ട്. ഓക്കെ, അതിനാണ് എയർ ഹൈജീൻ എന്ന് പറയുന്നത്. രണ്ടാമത്തെ കാര്യം, നമ്മൾ കുടിക്കുന്ന വെള്ളം അതിന്റെ ക്വാളിറ്റിയും അതിന്റെ ക്വാണ്ടിറ്റിയുമാണ്. ഓക്കെ, വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. നമ്മൾ ആരോഗ്യകരമായിട്ട് ഭക്ഷണം കഴിക്കേണ്ട കാര്യത്തെക്കുറിച്ച് എപ്പോഴും സംസാരിക്കാറുണ്ട്, പക്ഷെ ആരോഗ്യകരമായിട്ട് വെള്ളം കുടിക്കുന്നതിനെ കുറിച്ചിട്ട് പൊതുവെ ആളുകൾ സംസാരിക്കാറില്ല. ഒരുപാട് വെള്ളം കുടിച്ചാൽ മതി എന്നുള്ള ഒരു ധാരണയാണ് ആളുകൾക്കുള്ളത്. അല്ലെങ്കിൽ നമുക്ക് തോന്നിയ പോലെ കുറച്ച് വെള്ളമൊക്കെ കുടിച്ചു കഴിഞ്ഞാൽ വല്ല കുഴപ്പമൊന്നുമില്ലാതെ മുന്നോട്ട് പോകാം. പക്ഷെ വെള്ളം കുടിക്കുന്നതുമായി ബന്ധപ്പെട്ടും മനസ്സിലാക്കേണ്ട നിരവധി കാര്യങ്ങളുണ്ട്. ഓക്കെ, എപ്പോൾ വെള്ളം കുടിക്കണം, എങ്ങനെ കുടിക്കണം, എത്ര വെള്ളം കുടിക്കണം, നമ്മൾ വെള്ളം കുടിക്കുന്നതിന്റെ അളവ് ഏതൊക്കെ കാര്യങ്ങളെ ആശ്രയിച്ചിരിക്കുന്നു, നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിലെ ഉപ്പിന്റെ അളവ്, നിങ്ങൾ കഴിക്കുന്ന ഭക്ഷണത്തിലെ മസാലയുടെ, എരിവിന്റെ, എണ്ണയുടെ അളവ്. ഓക്കെ, ശരീരത്തിലെ ഡീഹൈഡ്രേഷൻ ഉണ്ടാക്കുന്ന മറ്റ് പലതരത്തിലുള്ള വസ്തുക്കൾ ശരീരത്തിലേക്ക് എത്തിക്കഴിഞ്ഞാൽ അതിനനുസരിച്ചിട്ട് വെള്ളം കുടിയുടെ അളവ് കൂടും. ഓക്കെ, നിങ്ങളുടെ വ്യായാമത്തിനനുസരിച്ചിട്ട്, നിങ്ങളുടെ സ്ട്രെസ് മാനേജ്മെന്റ് അനുസരിച്ചിട്ട്, നിങ്ങളുടെ ഉറക്കത്തിന്റെ ക്വാളിറ്റി അനുസരിച്ചിട്ട്, പല കാര്യങ്ങളെ ആശ്രയിച്ചിട്ട് നമ്മൾ ഒരു ദിവസം കുടിക്കേണ്ട വെള്ളത്തിന്റെ അളവിലൊക്കെ വ്യത്യാസം വരും. അപ്പോൾ വെള്ളം കുടിക്കുന്ന ശീലങ്ങൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ ഈ ഒരൊറ്റൊരു കാര്യത്തിൽ പോലും ശ്രദ്ധിച്ചില്ലെങ്കിൽ തന്നെ കിഡ്നി രോഗം വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. നമ്മുടെ ശരീരത്തിലെ ടോട്ടൽ മെറ്റബോളിസം സ്വാധീനിക്കപ്പെട്ടിരിക്കുന്നത് നമ്മൾ കുടിക്കുന്ന വെള്ളവുമായി ബന്ധപ്പെട്ട കാര്യത്തിലും കൂടിയാണ് കേട്ടോ. നമ്മുടെ ശരീരത്തിൽ വെള്ളം കൃത്യമായ അളവിൽ കിട്ടിയില്ലെങ്കിൽ നിങ്ങൾ കഴിക്കുന്ന ഭക്ഷണത്തിലെ പോഷക ഘടകങ്ങളെ കോശങ്ങളിലേക്ക് കൊണ്ടുപോയിട്ട് കോശങ്ങളിൽ ഉപയോഗിക്കാൻ സാധിക്കില്ല. മാത്രമല്ല, നമ്മുടെ ശരീരത്തിൽ നിന്ന് പുറന്തള്ളേണ്ടതായിട്ടുള്ള നിരവധി ടോക്സിക് ആയിട്ടുള്ള, പോയിസണസ് ആയിട്ടുള്ള സാധനങ്ങളുണ്ട്. അത് കൃത്യമായിട്ട് പുറന്തള്ളണമെങ്കിൽ ആവശ്യത്തിന് വെള്ളം ശരീരത്തിൽ ഉണ്ടായിരിക്കണം. അത് ശരീരം ഡീഹൈഡ്രേഷൻ എന്ന് പറയുന്ന ഒരു അവസ്ഥയിൽ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ പറഞ്ഞ കാര്യങ്ങളൊന്നും നടക്കില്ല. അപ്പോൾ വെള്ളം ഡീഹൈഡ്രേഷൻ വരാത്ത രീതിയിലും ഹൈപ്പർ ഹൈഡ്രേഷൻ വരാത്ത രീതിയിലും നമ്മൾ വെള്ളം കുടിക്കുന്നതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഹൈജീനിക്സ് ലൈഫിന്റെ മറ്റൊരു പ്രിൻസിപ്പിൾ ആണ്. മൂന്നാമത്തെ കാര്യം, നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിലെ പോഷക ഘടകങ്ങൾ ബാലൻസ് ചെയ്യുന്നതിനെ കുറിച്ചിട്ടാണ്. നമ്മൾ ഇന്ന് പ്രാക്ടീസ് ചെയ്യുന്ന ഭക്ഷണം എന്ന് പറയുന്നത് കാർബോഹൈഡ്രേറ്റ്, അതുപോലെ തന്നെ കൊഴുപ്പ്, ഇതൊക്കെ വളരെ കൂടുതൽ കഴിക്കുക. അതിൽ നിന്നുള്ള കലോറി വളരെ കൂടുതലായിരിക്കും. എന്നിട്ട് നമ്മുടെ മൈക്രോ ന്യൂട്രിയൻസ്, വൈറ്റമിൻസ്, മിനറൽസ് പോലെയുള്ള സംഭവങ്ങൾ, ഡയറ്ററി ഫൈബർ, ഇതൊക്കെ വളരെ കുറവുമാണ്. ഈ രീതിയിലുള്ള ഒരു ഭക്ഷണ രീതിയാണ് നമ്മളിൽ ഒരുപാട് ആരോഗ്യ പ്രശ്നങ്ങൾ ഇന്ന് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. നമുക്ക് പ്രമേഹം ഉണ്ടാകാനുള്ള കാരണം, വൃക്കരോഗം ഉണ്ടാകാനുള്ള കാരണം, കരൾ രോഗം ഉണ്ടാകാനുള്ള കാരണം, ഹൃദ്രോഗം ഉണ്ടാകാനുള്ള കാരണം, സ്ട്രോക്ക് ഉണ്ടാകാനുള്ള കാരണം നമുക്ക് ഏതേത് ഭക്ഷണങ്ങൾ എങ്ങനെ ഉപയോഗിക്കണം എന്നുള്ള കാര്യം അറിയാത്തതാണ്. ഓക്കെ, അപ്പൊ അമിതമായ കലോറി കഴിക്കുന്നത് നമ്മുടെ ആരോഗ്യത്തിൽ വളരെ വലിയ അപകടം ഉണ്ടാക്കുന്നുണ്ട്. നമ്മൾ ഒരു ദിവസം കഴിക്കുന്ന കലോറി നിങ്ങളുടെ ശരീരത്തിന് ആവശ്യമായിട്ടുള്ള അളവിലായിരിക്കണം. ആവശ്യത്തിൽ കൂടുതലാണെങ്കിൽ അത് ശരീരത്തിൽ കൊഴുപ്പായിട്ട് അടിഞ്ഞുകൂടുകയും നിരവധി ജീവിതശൈലി രോഗങ്ങളിലേക്ക് നമ്മൾ എത്തിക്കുകയും ചെയ്യും. അപ്പോൾ അത് പ്രതിരോധിക്കാൻ ആവശ്യമായിട്ടുള്ള ഒരു ബ്രേക്ക്ഫാസ്റ്റ്, ഒരു ലഞ്ച്, ഒരു ഡിന്നർ എങ്ങനെ നമ്മൾ ക്രമീകരിച്ച് കഴിക്കണം എന്നുള്ള കാര്യം ഓരോ മനുഷ്യനും അടിസ്ഥാനപരമായി അറിഞ്ഞിരിക്കേണ്ട കാര്യമാണ്. മാത്രമല്ല, കുട്ടികളുടെ ഭക്ഷണരീതി ക്രമപ്പെടുത്തി കൊടുക്കാൻ ആഗ്രഹിക്കുന്ന ഒരു രക്ഷിതാവാണ് നിങ്ങളെങ്കിൽ, കുട്ടികളെ ആരോഗ്യത്തോടെ വളർത്താൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അതിലും നിങ്ങൾ വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് ഈ ഭക്ഷണത്തെ കുറിച്ചിട്ടുള്ള അടിസ്ഥാനപരമായിട്ടുള്ള അറിവ്. 2 കാര്യങ്ങളാണ് അതിനകത്ത് പഠിക്കാനുള്ളത്. ഒന്ന്, മനുഷ്യ ശരീരത്തിൽ ആവശ്യമുള്ള ന്യൂട്രിയൻസ്, അതിനെ കുറിച്ചിട്ടുള്ള ഒരു അറിവ്, അത് ഓരോ ന്യൂട്രിയൻസും എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്യുന്നത് എന്നുള്ള കാര്യം. 2, ഈ ന്യൂട്രിയൻസിനെ കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ഏതൊക്കെ ഭക്ഷണങ്ങൾ എങ്ങനെയൊക്കെ ക്രമീകരിച്ച് കഴിക്കണം എന്നുള്ള കാര്യം. ഈ 2 കാര്യങ്ങളാണ്. ഒന്ന് ന്യൂട്രീഷണൽ സയൻസ് ആണ്, 2 ഡയറ്ററ്റിക്സ് എന്ന് പറയും, ആഹാര രീതിശാസ്ത്രം എന്ന് പറയും. ഓക്കെ, ഇതിനെയൊക്കെ വളരെ എളുപ്പത്തിൽ ഓരോരുത്തരുടെയും ലൈഫിൽ പ്രാക്ടീസ് ചെയ്യാൻ പാകത്തിനേക്ക് പഠിപ്പിച്ചു കൊടുക്കുന്ന പ്രോഗ്രാമാണ് ഹൈജീനിക്സ് ലൈഫിന്റെ ഈ ക്യാമ്പ് എന്ന് പറയുന്നത്. ഓക്കെ, 4ാമത്തെ കാര്യം, നമ്മൾ വെയിൽ കൊള്ളുന്നതുമായി ബന്ധപ്പെട്ട കാര്യമാണ്. എപ്പോൾ കൊള്ളണം, എങ്ങനെ വെയിൽ കൊള്ളണം, എത്ര വെയിൽ കൊള്ളണം, വെയിൽ കൊള്ളുന്നതിലൂടെ നമ്മുടെ ശരീരത്തിൽ സംഭവിക്കുന്ന മാറ്റങ്ങൾ എന്തൊക്കെയാണ്, വെയിൽ കൊണ്ടില്ല എങ്കിൽ എന്തൊക്കെ കാര്യങ്ങൾ സംഭവിക്കുന്നതിനെ കുറിച്ചുള്ള വളരെ ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരു സ്റ്റഡിയാണ് 4ാമത്തെ പ്രിൻസിപ്പിൾ. 5ാമത്തേത് നമ്മുടെ വ്യായാമവുമായി ബന്ധപ്പെട്ടതാണ്. നമ്മൾ വ്യായാമം ചെയ്യുമ്പോൾ ശരീരത്തിൽ സംഭവിക്കുന്ന മാറ്റങ്ങൾ എന്തൊക്കെയാണ്, വ്യായാമം ചെയ്തില്ലെങ്കിൽ ഓരോ ദിവസവും ശരീരത്തിൽ സംഭവിക്കുന്ന മാറ്റങ്ങളൊക്കെയാണ്, ശരിയായ ശാസ്ത്രീയമായ വ്യായാമ രീതികൾ എന്തൊക്കെയാണ്, അത് നിത്യജീവിതത്തിൽ നമ്മൾ പ്രാക്ടീസ് ചെയ്യേണ്ടത് എങ്ങനെയാണ്, വളരെ ഡീറ്റെയിൽ ആയിട്ട് പഠിപ്പിക്കുന്ന പ്രോഗ്രാം. അതിന്റെ പ്രാക്ടിക്കൽസും ഓക്കെ, എല്ലാ ദിവസവും രാവിലെ ഒരു 1.5 മണിക്കൂർ നമ്മൾ ഇതിന്റെ വ്യായാമ പഠനത്തിന് വേണ്ടിയിട്ടാണ് ചെലവഴിക്കുക. ഓക്കെ, അതിന്റെ തിയറിയും പ്രാക്ടീസും എല്ലാം തന്നെ ഉണ്ടാവും. അതുപോലെ തന്നെ
ആറാമത്തെ പ്രിൻസിപ്പിൾ നമ്മുടെ ശരീരത്തിലെ ഓരോ അവയവത്തിന്റെയും കൃത്യമായിട്ടുള്ള റെസ്റ്റ് ആൻഡ് റിലാക്സേഷൻ കൊടുക്കേണ്ടത് എങ്ങനെയാണെന്നുള്ള കാര്യം. അതായത് നമ്മുടെ ശരീരത്തിലെ ഓരോ അവയവത്തിനും ഒരു പ്രവർത്തന രീതിയുണ്ട്. ആ പ്രവർത്തന രീതി അനുസരിച്ചിട്ട് ആ അവയവത്തെ ഉപയോഗിക്കുന്നില്ല എങ്കിൽ ആ അവയവത്തിന് വളരെ പെട്ടെന്ന് കേടുപാടുകൾ സംഭവിക്കാനുള്ള സാധ്യത കൂടുതലാണ്. ഇപ്പൊ നിങ്ങളുടെ കരള് പ്രവർത്തിക്കുന്നതിന്റെ ഒരു രീതിയുണ്ട്, അതിന്റെ ഒരു വർക്ക് ലോഡ് എത്ര താങ്ങാൻ പറ്റും, എങ്ങനെ വർക്ക് ചെയ്യാൻ പറ്റുന്നൊക്കെ. അപ്പൊ അതിന് വിരുദ്ധമായിട്ട് നിങ്ങളുടെ ശരീരത്തെ ഉപയോഗിച്ചാൽ, നിങ്ങളുടെ കരളിനെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ ആ കരളിന് വളരെ പെട്ടെന്ന് കേടുപാടുകൾ സംഭവിക്കും. അപ്പൊ നമുക്കറിയാം, നമ്മുടെ കടയിൽ നിന്ന് വാങ്ങുന്ന ഒരു ഇലക്ട്രിക്കൽ അല്ലെങ്കിൽ ഇലക്ട്രോണിക് എക്യുപ്മെന്റ് നിങ്ങൾ ശരിയായ രീതിയിൽ ഉപയോഗിച്ചില്ല എങ്കിൽ അതിന്റെ ആയുസ് അധികം ഉണ്ടാവില്ല, അത് വളരെ പെട്ടെന്ന് കേടായി പോകും. എന്ന് പറഞ്ഞ പോലെ തന്നെ നമ്മുടെ ശരീരത്തിലെ ഓരോ അവയവത്തെയും ഉപയോഗിക്കേണ്ടതിന് ഒരു പ്രിൻസിപ്പിൾ ഉണ്ട്. ഓക്കെ, നിങ്ങളുടെ ഹൃദയം പ്രവർത്തിക്കുന്ന ഒരു രീതിയുണ്ട്, നിങ്ങളുടെ ശ്വാസകോശം, നിങ്ങളുടെ ദഹന വ്യവസ്ഥ, നിങ്ങളുടെ കരള്, നിങ്ങളുടെ പാൻക്രിയാസ് എല്ലാം തന്നെ ഏറ്റവും കാര്യക്ഷമമായി ഉപയോഗിക്കേണ്ടത് എങ്ങനെയെന്ന് പഠിപ്പിക്കുന്ന ഒരു പ്രിൻസിപ്പിൾ ആണ് ഈ ആറാമത്തെ പ്രിൻസിപ്പിൾ. അവിടെ റെസ്റ്റ് എന്ന് നിങ്ങൾ കാണുന്നത് സാധാരണഗതിയിൽ നമ്മൾ ഒരു സ്ഥലത്ത് ഇരുന്ന് റെസ്റ്റ് എടുക്കുന്നതിനെ സൂചിപ്പിക്കുന്ന ഒരു സംഭവമല്ല. ശരീരത്തിന്റെ ടോട്ടൽ റെസ്റ്റ് ആണ് മെന്റൽ, ഫിസിക്കൽ ആൻഡ് ഫിസിയോളജിക്കൽ റെസ്റ്റ് എന്ന് പറയുന്ന പ്രിൻസിപ്പിൾ ആണ്. ഓക്കെ, അപ്പൊ അതിനെ ബേസ് ചെയ്തിട്ടുള്ള ഒരു ഡീറ്റെയിൽ ആയിട്ടുള്ള പഠനമുണ്ട്. പിന്നെ ഏഴാമത്തേത് നമ്മുടെ രാത്രിത്തെ ഉറക്കം, അതിന്റെ ക്വാളിറ്റി മെച്ചപ്പെടുത്താൻ നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ. എട്ടാമത്തേത് നമ്മുടെ മെന്റൽ ഹെൽത്തും സ്ട്രെസ് മാനേജ്മെന്റുമായി ബന്ധപ്പെട്ടതാണ്. നമ്മുടെ മാനസിക ആരോഗ്യത്തെ നിർണ്ണയിക്കുന്ന ഘടകങ്ങൾ എന്തൊക്കെയാണ്, അതുപോലെ തന്നെ നമ്മുടെ സ്ട്രെസ് ഉണ്ടാക്കുന്ന ഘടകങ്ങൾ, നമ്മുടെ ലൈഫിൽ സ്ട്രെസ് ഉണ്ടാക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്, അതിൽ ഓരോ കാര്യങ്ങളെയും മനസ്സിലാക്കിയിട്ട് എങ്ങനെയാണ് അതിനെ മാനേജ് ചെയ്യാൻ പഠിക്കേണ്ടത്. ഓക്കെ, ഇത്രയും കാര്യങ്ങളാണ് നമ്മുടെ ക്യാമ്പിൽ പഠിപ്പിക്കുന്നത്. ഈ ഹൈജീനിക്സ് ലൈഫ് എന്ന് പറയുന്നത് ഈ 8 പ്രിൻസിപ്പിൾസിനെ ബേസ് ചെയ്തുകൊണ്ടാണ്. ഈ 8 പ്രിൻസിപ്പിൾസിനെ ബേസ് ചെയ്തുകൊണ്ട് നമ്മൾ ലൈഫിൽ പ്രാക്ടീസ് ചെയ്യേണ്ട ഒരുപാട് ശീലങ്ങളുണ്ട്. ഓക്കെ, ഭക്ഷണം കഴിക്കുന്നതുമായി ബന്ധപ്പെട്ട് തന്നെ നമ്മൾ പ്രാക്ടീസ് ചെയ്യേണ്ടതായിട്ടുള്ള ഒരു 10-15 കാര്യങ്ങൾ ഉണ്ടാവും. വെള്ളം കുടിക്കുന്നതുമായി ബന്ധപ്പെട്ട് നമ്മൾ പ്രാക്ടീസ് ചെയ്യേണ്ട ഒരു 5-8 കാര്യങ്ങൾ ഉണ്ടാവും. ഓക്കെ, അതുപോലെ തന്നെ നമ്മുടെ വ്യായാമവുമായി ബന്ധപ്പെട്ടിട്ട് നമ്മൾ പ്രാക്ടീസ് ചെയ്യേണ്ട ഒരു 10-15 കാര്യങ്ങൾ അത് ഉണ്ടാവും. അങ്ങനെയുള്ള ഓരോ കാര്യങ്ങളെ കുറിച്ചിട്ടും കൃത്യമായി പഠിച്ച് മനസ്സിലാക്കിയിട്ട് നമ്മുടെ ലൈഫ് സ്റ്റൈൽ നമ്മൾ തന്നെ ഡിസൈൻ ചെയ്യുക എന്നുള്ള കാര്യമാണ്. നമ്മൾ തോന്നിയതുപോലെ ജീവിക്കുക എന്നുള്ളതല്ല, നമ്മൾ ജീവിക്കുന്നതിന് ഒരു ബേസ് ഉണ്ടാവും. നമ്മളിത് ഇങ്ങനെ രീതിയിൽ ജീവിച്ചു കഴിഞ്ഞാൽ ഇത് ഇന്ന കാര്യങ്ങൾ ശരിയാവും, അല്ലെ ഇന്ന രീതിയിൽ തെറ്റായ രീതിയിൽ ജീവിച്ചു കഴിഞ്ഞാൽ ഇന്ന രോഗങ്ങൾ വരാനുള്ള സാധ്യതയുണ്ട് എന്ന് വളരെ കൃത്യമായി മനസ്സിലാക്കാൻ കഴിയുന്ന, നമ്മുടെ ആരോഗ്യത്തെക്കുറിച്ച് വളരെ കൃത്യമായിട്ട് ഒരു റോഡ് മാപ്പ് ഉണ്ടാക്കിയെടുക്കാൻ കഴിയുന്ന രീതിയിലാണ് ഈ ട്രെയിനിങ് പ്രോഗ്രാംസ് കംപ്ലീറ്റ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ശരീരത്തിന് ആവശ്യമായിട്ടുള്ള പോഷക ഘടകങ്ങളാണ് ഞാനിവിടെ കൊടുത്തിരിക്കുന്നത്. ഈ ഓരോ പോഷക ഘടകങ്ങളും കിട്ടുന്ന രീതിയിലുള്ള ചില ഫുഡ് പ്ലേറ്റ് മോഡൽസ്, ഓക്കെ, ആരോഗ്യകരമായിട്ടുള്ള ഭക്ഷണം എങ്ങനെ ചെയ്യാം എന്നതിനെ കുറിച്ചുള്ള ചില മോഡൽസും ഒക്കെ തന്നെ പഠിപ്പിക്കും. അപ്പൊ ഇതിനകത്ത് പ്രധാനപ്പെട്ട ഒരു കാര്യം ആരോഗ്യം എന്താണെന്ന് മനസ്സിലാക്കുക എന്നുള്ള കാര്യമാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. വേറൊന്ന് അതിന്റെ വിവിധ ഡയമെൻഷൻസ്, അതേപോലെ തന്നെ ഹെൽത്ത് സ്പെക്ട്രം എന്ന് പറയുന്ന ഒരു കൺസെപ്റ്റ് ഉണ്ട്. നമ്മൾ ഓരോ ദിവസവും ചെയ്യുന്ന കാര്യങ്ങൾ നമ്മളെ ആരോഗ്യത്തിലേക്കാണോ കൊണ്ടുപോകുന്നത്, അല്ലെങ്കിൽ നമ്മുടെ രോഗത്തിലേക്കാണോ കൊണ്ടുപോകുന്നത്, കൃത്യമായിട്ട് നമുക്ക് മാപ്പ് ചെയ്യാൻ സാധിക്കും. ഓക്കെ, ആ രീതിയിലുള്ള ഹെൽത്ത് സ്പെക്ട്രം ആൻഡ് ഹെൽത്ത് കണ്ടിന്യൂം എന്ന് പറയുന്ന കൺസെപ്റ്റ് നമ്മുടെ ലൈഫ് സ്റ്റാർട്ട് ചെയ്യുന്ന, നമ്മുടെ അമ്മയുടെ ഗർഭപാത്രത്തിൽ സൈഗോട്ട് എന്ന് പറയുന്ന ഒരു ഏക കോശമായിട്ട് സ്റ്റാർട്ട് ചെയ്യുന്ന നമ്മുടെ ലൈഫ്, അത് എങ്ങനെയാണ് ഓരോ ഘട്ടത്തിലൂടെ കടന്നു പോകുന്നത് എന്നും നമ്മുടെ ജീവിത രീതിയും ഭക്ഷണ രീതിയും അതൊക്കെ അതിനെ എങ്ങനെയാണ് സ്വാധീനിക്കുന്നത് എന്നൊക്കെ പഠിപ്പിക്കുന്ന ഹെൽത്ത് കണ്ടിന്യൂം എന്ന് പറയുന്ന പ്രിൻസിപ്പിൾ, നമ്മുടെ ഏജിങ് എന്ന് പറയുന്ന ഒരു ഫാക്ടർ അല്ലാതെ, അതായത് പ്രായമാകുക എന്നുള്ളൊരു ഫാക്ടർ അല്ലാതെ നമ്മുടെ ആരോഗ്യത്തെ നെഗറ്റീവായിട്ട് സ്വാധീനിക്കുന്ന ഒരു കാര്യവും നമ്മുടെ ലൈഫിൽ ഇല്ലാത്ത രീതിയിൽ എങ്ങനെ നമ്മുടെ ലൈഫ് സ്റ്റൈലിനെ ഡിസൈൻ ചെയ്യണമെന്ന് പഠിപ്പിക്കുന്ന ഹെൽത്ത് കണ്ടിന്യൂ ആൻഡ് ഹെൽത്ത് സ്പെക്ട്രം കൺസെപ്റ്റ്. അതായത് ഓരോ ദിവസവും നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ നിങ്ങളുടെ ആരോഗ്യത്തെ സ്വാധീനിച്ചുകൊണ്ടേയിരിക്കുന്നുണ്ട്. ഇപ്പൊ എനിക്കുള്ള ആരോഗ്യം നാളെ ഇതേ സമയത്ത് ഉണ്ടാവണമെന്ന് ഒരു നിർബന്ധവുമില്ല. കാരണം ഈ നിമിഷം മുതൽ ഞാൻ അങ്ങോട്ടേക്ക് പ്രാക്ടീസ് ചെയ്യുന്ന ഓരോ കാര്യങ്ങളും എൻ്റെ ശരീരകോശങ്ങളിലെ നിരവധി രാസപ്രവർത്തനങ്ങളെ സ്വാധീനിച്ചുകൊണ്ടേയിരിക്കുന്നുണ്ട്. ഇന്ന് രാത്രി ഞാൻ ഉറങ്ങുന്നത്, അതിന്റെ ക്വാളിറ്റി. ഓക്കെ, ഇന്ന് രാത്രിത്തെ എൻ്റെ ഭക്ഷണം. ഓക്കെ, നാളെ രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ ഞാൻ വ്യായാമം ചെയ്യുന്നുണ്ടോ ഇല്ലയോ, അതും ശരിയായ രീതിയിലുള്ള വ്യായാമമാണോ, ഞാൻ ശ്വസിക്കുന്ന വായുവിന്റെ ക്വാളിറ്റി, ഞാൻ കുടിക്കുന്ന വെള്ളം, അതിന്റെ അളവ്, എൻ്റെ സ്ട്രെസ് മാനേജ്മെന്റ്. ഓക്കെ, ഇങ്ങനെയുള്ള ഓരോ കാര്യങ്ങളും നാളെ ഇതേ സമയമാകുമ്പോഴേക്ക് എൻ്റെ ആരോഗ്യത്തെ ഡിറ്റർമൈൻ ചെയ്യും. ഇപ്പോഴുള്ള ആരോഗ്യം നാളെ ഈ സമയത്ത് ഉണ്ടാവണമെന്ന് ഒരു നിർബന്ധമില്ല. ഉണ്ടാവണമെങ്കിൽ ഞാൻ ബോധപൂർവം പല കാര്യങ്ങളും ചെയ്യണം. ഓക്കെ, ബോധപൂർവം ഓരോരോ കാര്യങ്ങളായിട്ട് നമ്മുടെ ലൈഫിൽ പ്രാക്ടീസ് ചെയ്യേണ്ടതുണ്ട്. അപ്പം അത്തരത്തിലുള്ള ഒരു കൺസെപ്റ്റ് ആണ് ഈ ഹെൽത്ത് എന്ന് പറയുന്നത്. അല്ലാണ്ട് ഹെൽത്ത് കോൺസ്റ്റന്റ് ആയിട്ട് എപ്പോഴും നിൽക്കുന്ന ഒരു കാര്യമേ അല്ല. ഓക്കെ, ആരോഗ്യത്തെ മെച്ചപ്പെടുത്താൻ നിങ്ങൾക്ക് സാധിക്കും, നന്നായിട്ട് മെച്ചപ്പെടുത്താനും ഒപ്റ്റിമൈസ് ചെയ്യാനും സാധിക്കും. പക്ഷെ അത് ഒപ്റ്റിമൈസ് ചെയ്യണമെങ്കിൽ ആരോഗ്യത്തിനെ ഡിറ്റർമൈൻ ചെയ്യുന്ന ഓരോ ഫാക്ടേഴ്സിനെയും ലൈഫിൽ പോസിറ്റീവ് ആക്കിയിട്ട് നിർത്തേണ്ടതുണ്ട്. ഓക്കെ, അതിൽ ഓരോ കാര്യങ്ങളായിട്ട് നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുന്നില്ല എങ്കിൽ ഫലം രോഗമാണ്. രോഗം എന്ന് പറയുന്നത് ഞാൻ നേരത്തെ പറഞ്ഞ ആരോഗ്യത്തിൽ നിന്നുള്ള ഒരു സൂക്ഷ്മമായിട്ടുള്ള വ്യതിയാനം തന്നെ ഒരു രോഗത്തിന്റെ തുടക്കമാണ്.
ഓക്കെ, ഒരു ദിവസം നിങ്ങൾ കഴിക്കുന്ന ഭക്ഷണത്തിലെ തെറ്റ് തന്നെ നമ്മുടെ ശരീരത്തിൽ സൂക്ഷ്മമായിട്ടൊരു രോഗത്തിന്റെ ആരംഭം ഉണ്ടാക്കും. ഇപ്പൊ പലപ്പോഴും നമ്മൾ പറയാറുണ്ട്, ഈ ഒരു മദ്യം കഴിച്ചിട്ട് ഒരാൾ പെട്ടെന്ന് മരിച്ചു പോവുകയാണെങ്കിൽ നമ്മൾ അതിനെ വിഷമദ്യ ദുരന്തം എന്ന് വിളിക്കും. നേരെ മറിച്ച് ഒരു 10-30 കൊല്ലം മദ്യം ചെറിയ ഡോസിൽ കഴിച്ച് സേഫ് എന്ന് പറയപ്പെടുന്ന മദ്യം കഴിച്ചിട്ട് ഒരു 30 കൊല്ലം കൊണ്ടാണ് നമുക്കൊരു കരൾ രോഗം വന്നിട്ട് നമ്മൾ മരിക്കുന്നതെങ്കിൽ നമ്മൾ അതിനെ വിഷമദ്യ ദുരന്തം എന്ന് വിളിക്കാറില്ല. കാരണം അതൊരു സ്ലോ പോയിസണിങ്ങിലൂടെ നിങ്ങളുടെ കരളിനെ നശിപ്പിച്ചിട്ടാണ് ആ രോഗം ഉണ്ടാക്കിയിട്ട് നമ്മൾ മരണപ്പെടുകയോ മറ്റോ ചെയ്യുന്നു. ഓക്കെ, പക്ഷെ അത് നമ്മൾ പെട്ടെന്ന് നമ്മളെ വലിയ രീതിയിൽ നമ്മൾ ബാധിക്കാറില്ല, കാരണം പെട്ടെന്ന് മരിച്ചു പോകുന്നില്ല. അതേപോലെയാണ് ഒരു ഭക്ഷണം, തെറ്റായ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് മരിച്ചു പോവുകയാണെങ്കിൽ നമ്മൾ ഒരിക്കലും തെറ്റായ ഭക്ഷണ രീതി പ്രാക്ടീസ് ചെയ്യില്ല. നേരെ മറിച്ച് അതേ തെറ്റായ ഭക്ഷണ രീതി ഒരു 10-25 കൊല്ലം കൊണ്ട് നമ്മളെ ഒരു രോഗിയാക്കിയിട്ട് ക്യാൻസർ രോഗിയോ കരൾ രോഗിയോ ഹൃദ്രോഗിയോ ഒക്കെ ആക്കിയിട്ട് കൊല്ലുകയാണെങ്കിൽ അതിനെ നമുക്ക് അത്ര ഗൗരവമായിട്ട് നമ്മൾ അതിനെ എടുക്കില്ല എന്നുള്ള കാര്യമാണ്. ഓക്കെ, അപ്പൊ രോഗം എന്ന് പറയുന്നത് പെട്ടെന്ന് ഒരു ദിവസം ഉണ്ടാകുന്നതല്ല. പടിപടിയായിട്ട് ഓരോ ദിവസത്തെയും തെറ്റുകളിലൂടെ നമ്മുടെ ശരീരകോശങ്ങളിലെ മെറ്റബോളിസത്തിൽ മാറ്റം ഉണ്ടായിട്ടാണ് ഒരു രോഗം നമുക്ക് ഉണ്ടാകുന്നത്. അതുകൊണ്ട് തന്നെ രോഗങ്ങളെ പ്രതിരോധിക്കണമെങ്കിൽ ഓരോ ദിവസത്തെയും ഭക്ഷണരീതി കറക്റ്റ് ചെയ്തേ പറ്റൂ, ഓരോ ദിവസത്തെയും ജീവിത രീതി കറക്റ്റ് ചെയ്തേ പറ്റൂ. രോഗങ്ങൾക്ക് പല കാരണങ്ങളുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ 8 പ്രിൻസിപ്പിൾസിൽ തന്നെ പല കാരണങ്ങൾ മൾട്ടി ഫാക്ടോറിയൽ ആണ്. ഓക്കെ, ഒരു രോഗവും ഒറ്റ കാരണം കൊണ്ട് ഉണ്ടാകുന്നതല്ല, പല കാരണങ്ങൾ ചേർന്നിട്ടാണ് രോഗങ്ങൾ ഉണ്ടാകുന്നത്. ഇപ്പൊ പ്രമേഹം തന്നെ, വ്യായാമം കുറവ് പ്രമേഹത്തിന് കാരണമാകും, ഭക്ഷണത്തിലെ തെറ്റുകൾ പ്രമേഹത്തിന് കാരണമാകും, കൃത്യമായി ഉറങ്ങാത്തത് പ്രമേഹത്തിലേക്ക് നയിക്കും, സ്ട്രെസ് ശരിയായ രീതിയിൽ മാനേജ് ചെയ്തില്ലെങ്കിൽ പ്രമേഹത്തിലേക്ക് നയിക്കും, നമ്മുടെ വെള്ളം കുടിക്കുന്ന ശീലം തെറ്റാണെങ്കിൽ പോലും പ്രമേഹത്തിലേക്ക് നയിക്കും, നമ്മുടെ ശ്വസിക്കുന്ന വായുവിന്റെ ക്വാളിറ്റി വളരെ മോശമാണെങ്കിൽ അതുപോലും നമ്മുടെ പ്രമേഹത്തിലേക്ക് നയിക്കാനുള്ള സാധ്യതയുണ്ട്. ഓക്കെ, അപ്പോൾ മൾട്ടി ഫാക്ടോറിയൽ കോസേഷൻ ആണ്. എല്ലാ രോഗത്തിനും പല കാരണങ്ങളാണുള്ളത്. ആ പല കാരണങ്ങളുടെ ഓരോ എലമെന്റും നമ്മുടെ ലൈഫിൽ ഉണ്ടെങ്കിൽ നമുക്ക് ആ രോഗങ്ങളിലേക്ക് പോകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഓക്കെ, അപ്പൊ ഇതിനെക്കുറിച്ചിട്ടൊക്കെ വളരെ ഡീറ്റെയിൽ ആയിട്ട് പഠിപ്പിക്കുന്ന ക്ലാസ്സുകളാണ് രോഗം. അപ്പൊ ആരോഗ്യം എന്താണ്, രോഗം എന്താണ്, രോഗത്തിന്റെ കാരണങ്ങൾ എന്തൊക്കെയാണ്, രോഗകാരണ സിദ്ധാന്തങ്ങൾ, ഓക്കെ, അതുപോലെ തന്നെ നമ്മുടെ ആരോഗ്യത്തെ സ്വാധീനിക്കുന്ന പരിസ്ഥിതി, നമ്മുടെ ജീവിത രീതി, നമ്മുടെ ഭക്ഷണ രീതി, ഇത്രയും കാര്യങ്ങളാണ് ക്യാമ്പിൽ പഠിപ്പിക്കുന്നത്. ഇതിനെക്കുറിച്ചിട്ട് വളരെ കൃത്യമായി പഠിക്കാനും പ്രാക്ടീസ് ചെയ്യാനാണ് നമ്മൾ ഓരോരുത്തരെയും ക്യാമ്പിലേക്ക് ഇൻവൈറ്റ് ചെയ്യുന്നത്. ഇത് നേരിട്ട് എക്സ്പീരിയൻസ് ചെയ്ത് പഠിക്കാമെന്നുള്ളതാണ് ക്യാമ്പിന്റെ പ്രത്യേകത. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ അകത്ത് നിങ്ങൾ കൃത്യമായി ഈ കാര്യങ്ങൾ പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു ആരോഗ്യകരമായിട്ടുള്ള ജീവിത രീതി കൃത്യമായിട്ട് മനസ്സിലാവും. ആരോഗ്യകരമായിട്ടുള്ള ഒരു ഭക്ഷണ രീതിയെ കുറിച്ചിട്ടുള്ള കാഴ്ചപ്പാട് നിങ്ങൾക്ക് കിട്ടും. അതുപോലെ തന്നെ നിങ്ങളുടെ ആരോഗ്യത്തെ സ്വാധീനിക്കുന്ന പരിസ്ഥിതിയെ കുറിച്ച് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അങ്ങനെ നിങ്ങളുടെ വീടും ചുറ്റുപാടും ആരോഗ്യകരമായി നിലനിർത്തേണ്ടതിന്റെ പ്രാധാന്യത്തെ കുറിച്ചിട്ടും ആരോഗ്യകരമായിട്ടുള്ള ഒരു ഭക്ഷണ രീതി പ്രാക്ടീസ് ചെയ്യേണ്ടത് എങ്ങനെ, ബ്രേക്ക്ഫാസ്റ്റ്, ലഞ്ച്, ഡിന്നർ തുടങ്ങിയിട്ടുള്ള കാര്യങ്ങൾ, അതുപോലെ തന്നെ നമ്മുടെ ലൈഫ് സ്റ്റൈൽ ഫാക്ടർ, രാവിലെ എഴുന്നേറ്റത് മുതൽ രാത്രി ഉറങ്ങുന്നത് വരെ നമ്മൾ ചെയ്യുന്ന ഓരോ കാര്യങ്ങളും ഏറ്റവും പെർഫെക്റ്റ് ആയിട്ട് നമ്മുടെ മെന്റൽ ആൻഡ് ഫിസിക്കൽ ഹെൽത്തിനെ മെച്ചപ്പെടുത്താൻ പറ്റുന്ന പാകത്തിലേക്ക് ആക്കി മാറ്റാൻ നമ്മൾ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യണം എന്നുള്ളൊരു കാര്യമാണ്. ഓക്കെ, ഈ കാര്യങ്ങൾ നമുക്ക് പഠിക്കാൻ സാധിക്കും. അപ്പോൾ എന്റെ ഫോൺ നമ്പർ 6238589033. താല്പര്യമുള്ളവർക്ക് അതിനകത്ത് ജസ്റ്റ് ഒരു വാട്സപ്പ് മെസ്സേജ് ചെയ്ത് കഴിഞ്ഞാൽ കൂടുതൽ ഡീറ്റെയിൽസ് അറിയേണ്ടവർക്ക് കൂടുതൽ ഡീറ്റെയിൽസ് തരാം. പിന്നെ hygienicslife.in എന്ന് പറഞ്ഞൊരു വെബ്സൈറ്റ് ഉണ്ട്. അതിന്റെ മെയിൻ്റനൻസിലായതുകൊണ്ട് ഇപ്പൊ ജസ്റ്റ് ഓപ്പൺ ചെയ്യാൻ പറ്റില്ല. നമ്മൾ ഒരാഴ്ചയും കൂടി കഴിയുമ്പോഴേക്ക് അത് മെയിൻ്റനൻസ് കഴിഞ്ഞിട്ട് അത് ഓപ്പൺ ആവും. ഓക്കെ, അപ്പൊ ബാക്കി ഡീറ്റെയിൽസ് എല്ലാം വാട്സപ്പിലൂടെ തരുന്നതായിരിക്കും. അപ്പോൾ പ്രോഗ്രാമിന്റെ ഡീറ്റെയിൽസിലേക്ക് ഞാൻ വരാം. 4 ദിവസത്തെ പ്രോഗ്രാമാണ്. ഇപ്പോൾ അടുത്ത് നടക്കാൻ പോകുന്ന പ്രോഗ്രാം അട്ടപ്പാടിയിൽ ശിരുവാണിപ്പുഴയുടെ തീരത്തുള്ള കയ്യേനി പ്രകൃതി സഹവാസ കേന്ദ്രത്തിലാണ്. ഓക്കെ, ടോട്ടൽ ഒരു 24 മണിക്കൂറോളം ആരോഗ്യ പഠന പരിശീലന പരിപാടി ഈ ക്യാമ്പിൽ വെച്ച് നടക്കും. 4 ദിവസങ്ങളിലായിട്ട് ഏകദേശം 30ഓളം വ്യത്യസ്തമായിട്ടുള്ള വിഷയങ്ങൾ ക്യാമ്പിൽ പഠിപ്പിക്കും, അത് പ്രാക്ടീസ് ചെയ്യിപ്പിക്കും. ഓക്കെ, ക്യാമ്പിന്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള സിലബസ് ഒക്കെ വേറെയുണ്ട്. അപ്പോൾ ഇതിന്റെ പ്രോഗ്രാം ഫീസിലേക്ക് ഞാൻ വരാം. ഈ പറഞ്ഞ എല്ലാ കാര്യങ്ങളും, ഭക്ഷണം, താമസം, ഏകദേശം ഒരു 20-24 മണിക്കൂറോളം ക്ലാസ്സുകൾ, അതിന്റെ പരിശീലനം, ഓക്കെ, പിന്നെ ക്യാമ്പ് കഴിഞ്ഞ് പോയാലും നിങ്ങൾക്ക് നൽകുന്ന ഒരു 1 മന്ത് ഓൺലൈൻ ഫോളോ അപ്പ് ഉണ്ടാവും. എല്ലാം ഉൾപ്പെടെ ക്യാമ്പിന്റെ ഫീസ് 7500 രൂപയാണ്. 4 ദിവസത്തെ ഭക്ഷണം, താമസം, ക്ലാസ്സുകൾ, ക്യാമ്പിൽ നൽകുന്ന ക്ലാസ്സുകളുടെ റെക്കോർഡിങ്സ് തരും. അതുപോലെ തന്നെ ഒരു 1 മന്ത് ഓൺലൈൻ ഫോളോ അപ്പ് ഉണ്ടാവും. ക്യാമ്പിൽ പഠിപ്പിക്കുന്ന കാര്യങ്ങൾ നിങ്ങളുടെ ലൈഫിൽ കൃത്യമായിട്ട് പ്രാക്ടീസ് ചെയ്യാനും റിസൾട്ട് ഉണ്ടാക്കിയെടുക്കാനുമുള്ള ഒരു ഓൺലൈൻ ഫോളോ അപ്പ് കൂടി അതിന്റെ ഭാഗമായിട്ടുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. 7500 രൂപയാണ്. നമ്മുടെ പൈസ കേൾക്കുമ്പോൾ പൊതുവെ ആൾക്കാർ ആരോഗ്യത്തിലേക്ക് ഒരു പൈസ ഇൻവെസ്റ്റ് ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൊതുവെ നമ്മുടെ ഒരു മൈൻഡ് സെറ്റ് ഡിഫറൻ്റ് ആയിരിക്കും. നമ്മളൊരു രോഗം വന്നിട്ട് ആശുപത്രിയിൽ പോയി ചികിത്സക്ക് വേണ്ടിയിട്ട് അല്ല ടെസ്റ്റിന് വേണ്ടിയിട്ട് തന്നെ ഒരു 7500 രൂപ 10,000 രൂപ തരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കത് പെട്ടെന്ന് കൊടുക്കുന്നതിന് വലിയ പ്രയാസം ഉണ്ടാകാറില്ല. പക്ഷേ ആരോഗ്യം മെച്ചപ്പെടുത്താൻ വേണ്ടിയിട്ട് നമ്മൾ എന്തെങ്കിലും ഒരു കാര്യം ചെയ്യണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൊതുവെ ആളുകൾക്ക് ഒരു വിമുഖത ഉണ്ടാകാറുണ്ട്. അത് ഞാൻ പറഞ്ഞ വ്യായാമം ചെയ്യേണ്ട കാര്യത്തിലായാലും അല്ലെങ്കിൽ പിന്നെ ഭക്ഷണം ശ്രദ്ധിച്ച് കഴിക്കേണ്ട കാര്യങ്ങൾ പറയുകയാണെങ്കിലും ഒക്കെ തന്നെ ആളുകൾക്ക് അതിന് കുറച്ചൊരു ബുദ്ധിമുട്ടാണ്. നേരെ മറിച്ച് ഡോക്ടറെ കാണിച്ചിട്ട് ഒരു മരുന്ന് അങ്ങ് വിഴുങ്ങിയാൽ ഈ രോഗം മാറുമെങ്കിൽ
അതിന് എത്ര പൈസ കൊടുക്കാൻ ആളുകൾ തയ്യാറാണ് എന്നുള്ളതാണ്. ഇപ്പൊ അത് ആളുകളുടെ ആരെയും കുറ്റമല്ല, നമ്മുടെ സമൂഹത്തിലെ കൾച്ചർ അങ്ങനെയാണ്, മൈൻഡ് സെറ്റ് രൂപപ്പെട്ടിരിക്കുന്നത് അങ്ങനെയാണ്, നമ്മൾ ശീലിച്ചിട്ടുള്ളത് അങ്ങനെയാണ്. അതുകൊണ്ടാണ്. അപ്പൊ ഞാൻ പറഞ്ഞത് ഈ 7,500 രൂപ എന്നുള്ളത് നിങ്ങളുടെ ഹെൽത്തിലേക്കുള്ള ഒരു ഇൻവെസ്റ്റ്മെന്റ് ആണ്, ഒരു എക്സ്പെൻസ് ആയിട്ട് ഇനി കാണരുത്, ഹെൽത്തിലേക്കുള്ള ഒരു ഇൻവെസ്റ്റ്മെന്റ് ആണ്. ഈ ഇൻവെസ്റ്റ്മെന്റ് നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ, ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ എന്നിട്ടൊന്ന് പ്രാക്ടീസ് ചെയ്യുകയാണെങ്കിൽ ഇതിന്റെ 1000 മടങ്ങ് പൈസ നിങ്ങൾക്ക് തിരിച്ചു കിട്ടും എന്നുള്ളത് ഗ്യാരണ്ടിയാണ്. കാരണം നിങ്ങളുടെ ആരോഗ്യത്തിന് നിങ്ങൾ കൊടുക്കുന്ന വില എത്രയാണെന്നുള്ള കാര്യം നിങ്ങൾക്കറിയാം. ഓക്കെ, നിങ്ങളുടെ ഒരു രോഗം ബാധിച്ചിട്ട് നിങ്ങൾക്ക് ഒരു ചികിത്സ നടത്തേണ്ടി വരികയാണെന്നുണ്ടെങ്കിൽ എത്രത്തോളം പണം ചെലവഴിക്കേണ്ടി വരും ആശുപത്രിയിൽ എന്നുള്ള കാര്യം നമുക്കറിയാം. മാത്രമല്ല പണം ചെലവഴിച്ചാലും ഒരു രോഗം പൂർണ്ണമായിട്ട് മാറുമോ എന്നുള്ള കാര്യമൊക്കെ ഭയങ്കരമായിട്ടുള്ള സംശയത്തിൽ നിൽക്കുന്ന ഒരു കാര്യമാണ് ഇപ്പോൾ. ഓക്കെ, അപ്പൊ അതുകൊണ്ട് തന്നെ ഈ ഇത്രയും കാര്യങ്ങൾ ചേർന്നിട്ടാണ് ഞാൻ ഈ പറഞ്ഞ 7,500 രൂപ എന്ന് പറയുന്നത്. വെറുതെ ഭക്ഷണ താമസ ചെലവല്ല, ഞാൻ പറഞ്ഞല്ലോ അത്രയധികം വാല്യുബിൾ ആയിട്ടുള്ള ട്രെയിനിങ് ആണ് നിങ്ങൾക്ക് അവിടെ നൽകുന്നത്. ഓക്കെ, അത്രയും നല്ല എക്സ്പീരിയൻസ് ആണ് നൽകുന്നത്. വേറൊരു പ്രധാനപ്പെട്ട കാര്യം കൂടി ഞാൻ നിങ്ങളോട് പറയാം. ക്യാമ്പിൽ പങ്കെടുത്തിട്ട് നിങ്ങൾക്ക് ക്യാമ്പ് ആ പറഞ്ഞതിന് വെർത്തല്ല എന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങളുടെ പൈസ തിരിച്ചു തരും എന്നുള്ളതാണ് നമ്മൾ തരുന്ന ഗ്യാരണ്ടി. ഓക്കെ, നമ്മൾ പറയുന്ന ഗ്യാരണ്ടി അതാണ്, മണി ബാക്ക് ഗ്യാരണ്ടിയാണ്. ക്യാമ്പിൽ പങ്കെടുത്തിട്ട് എക്സ്പീരിയൻസ് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് ക്യാമ്പിൽ പങ്കെടുത്തിട്ട് അയ്യോ എനിക്കൊരു പ്രയോജനം ഉണ്ടായില്ല, ക്യാമ്പിൽ വന്നിട്ട് എന്റെ സമയം പോയി, എന്റെ പൈസ പോയി, ഞാൻ വെറുതെ കുറെ ലീവൊക്കെ എടുത്തിട്ട് വന്നു എന്നുള്ള ഒരു അനുഭവമാണ് നിങ്ങൾക്കുള്ളതെങ്കിൽ നമ്മളോട് തുറന്നു പറയാം, നിങ്ങളുടെ ഫീസ് തിരിച്ചു തരും എന്നുള്ള വളരെ കൃത്യമായിട്ടുള്ള ആത്മവിശ്വാസത്തോടു കൂടിയാണ് നിങ്ങളെ ക്യാമ്പിലേക്ക് ഇൻവൈറ്റ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോ അതിന്റെ കൂടെ വേറെ ഒരുപാട് എലമെന്റ്സ് കിട്ടും. നിങ്ങൾക്ക് ക്യാമ്പിൽ ഒരുപാട് ക്ലാസ്സുകൾ, വേറെ ക്ലാസ്സുകൾ കിട്ടും. അത് ഓൺലൈനായിട്ടൊക്കെ അതിന്റെ ഫോളോ അപ്പ് ഉണ്ടാവും. പിന്നെ ഒരുപാട് റെസിപ്പീസ്, ഒരു ഹെൽത്തി ഡയറ്റ് പ്രാക്ടീസ് ചെയ്യാൻ ആവശ്യമായിട്ടുള്ള ആരോഗ്യ പാചക കുറിപ്പുകൾ കൂടി നിങ്ങൾക്ക് പിന്നെ ക്യാമ്പ് കഴിഞ്ഞിട്ട് ഓൺലൈനായിട്ട് നമ്മൾ തരും ഫോളോ അപ്പിൽ. അതുപോലെ തന്നെ നമ്മുടെ ഹൈജീനിക്സ് ലൈഫ് കമ്മ്യൂണിറ്റിയിൽ ഒരു മെമ്പർ ആയിട്ട് നിങ്ങൾ എപ്പോഴും ഉണ്ടാകും. നമ്മുടെ ഏത് പ്രോഗ്രാമിലേക്കും, ഒരു ഓൺലൈൻ പ്രോഗ്രാമുകൾ എന്ത് വരുമ്പോഴും അതിലേക്കുള്ള പിന്നെ ഒന്നുകിൽ ഡിസ്കൗണ്ടിലോ അല്ലെങ്കിൽ ചിലപ്പോൾ ഫ്രീ ആയിട്ടോ പോലും ക്ലാസ് ആക്സസ് ചെയ്യാനുള്ള സംഭവങ്ങൾ നിങ്ങൾക്ക് ഈ ഹൈജീനിക്സ് ലൈഫ് കമ്മ്യൂണിറ്റി മെമ്പേഴ്സിന് കിട്ടും. ഓക്കെ, അപ്പൊ 2 പേര് ഒരുമിച്ച് രജിസ്റ്റർ ചെയ്യുകയാണെങ്കിൽ ഒരാൾക്ക് 7,000 രൂപയേ ഉള്ളൂ. അതൊരു ഓഫറാണ്. 2 പേര് ഒരുമിച്ച് വരുന്നുണ്ടെങ്കിൽ 14,000 രൂപക്ക് രജിസ്റ്റർ ചെയ്യാം. അതുപോലെ തന്നെ കുട്ടികൾ ഉണ്ടെന്നുണ്ടെങ്കിൽ കുട്ടികൾക്ക്, ചെറിയ കുട്ടികളൊക്കെ ആണെങ്കിൽ ഫീസ് ഇല്ല. കുട്ടികളെ, ഫാമിലി ആയിട്ട് വരുന്നവർക്ക് ചെറിയ കുട്ടികളെ കൂട്ടിയിട്ട് വരാം. ഓക്കെ, കുറച്ച് മുതിർന്ന കുട്ടികളാണെങ്കിൽ അവർക്കുള്ള ഭക്ഷണത്തിനുള്ള ചെറിയൊരു ഡൊണേഷൻ എന്തെങ്കിലും നിങ്ങൾ തന്നാൽ മതി. കുട്ടികൾക്ക് നമ്മൾ ഫീസ് വാങ്ങുന്നില്ല. ഓക്കെ, അപ്പൊ ഈ രീതിയിലാണ് പ്രോഗ്രാം എന്ന് പറയുന്നത്. രജിസ്റ്റർ ചെയ്യാൻ 5,000 രൂപ അഡ്വാൻസ് പേയ്മെന്റ് ചെയ്തിട്ട് നിങ്ങളുടെ പേരും ഡീറ്റെയിൽസും ഒന്ന് ബുക്ക് ചെയ്യാം. 2,500 രൂപ ക്യാമ്പിൽ വന്നിട്ട് പേ ചെയ്യാം. എങ്ങനെയാണ് ഇനി ഒരു ക്യാമ്പിന് വേണ്ടിയിട്ട് ബുക്ക് ചെയ്തിട്ട് ആ ക്യാമ്പിലേക്ക് ഏതെങ്കിലും കാരണവശാൽ വരാൻ പറ്റിയില്ല എങ്കിൽ മുൻകൂട്ടി അറിയിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ അടുത്ത ക്യാമ്പിലേക്ക് രജിസ്ട്രേഷൻ മാറ്റിത്തരും എന്നുള്ള ഒരു കാര്യം കൂടിയുണ്ട്. അതായത് പൈസ നഷ്ടപ്പെട്ടു പോകുന്നത് നിങ്ങൾ പേടിക്കണ്ട. ഓക്കെ, അപ്പോൾ 7,500 രൂപയാണ് ക്യാമ്പിന്റെ ഫീസ്. ഇതിപ്പോ നടന്നുകൊണ്ടിരിക്കുന്ന ഫീസ് സ്ട്രക്ചർ ആണ്. നമുക്ക് സത്യം പറഞ്ഞാൽ ഒരു 9,000 വാല്യൂ ഉള്ള ഒരു പ്രോഗ്രാം ആണ്. 9,000 നമ്മൾ വാങ്ങിയിട്ട് പ്രോഗ്രാംസ് നടത്തിക്കൊണ്ടിരുന്നുണ്ട്. ഇപ്പം നടക്കുന്നത് 7,500 രൂപ എന്നുള്ള ഫീസിലാണ്. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് എനിക്ക് പറയാനുള്ളത്. ഇനി കൂടുതൽ അറിയാൻ താല്പര്യമുള്ളവർക്ക് വാട്സപ്പിലോ അല്ലെങ്കിൽ ഇപ്പോൾ നേരിട്ടോ ചോദിക്കാം, മറുപടി തരുന്നതായിരിക്കും. അപ്പോൾ ഇത്രയും സമയം എന്നെ കേട്ട് നിന്ന ഓരോരുത്തർക്കും നന്ദി അറിയിക്കുന്നു.